കുടനാടൻ മാപ്പ് പറയുന്നതാണ് പൊതുപ്രവർത്തനത്തിന് അദ്ദേഹത്തിന്റെ വിശ്വാസ്യത കൂട്ടുക. അത് അദ്ദേഹം ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ അദ്ദേഹത്തോട് മറുപടി പറഞ്ഞതാണ് ഇതെല്ലാ രേഖയും വീണയുടെ കയ്യിലുണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. അപ്പോഴത്തേക്കാണ് അയാൾ ഔപചാരികമായിട്ടുള്ള കത്ത് കൊടുത്തത്. അപ്പോൾ ഔപചാരികമായിട്ടുള്ള കത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ മറുപടി വരുന്നത് ഇവരെ കാത്തിരിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കൊടുക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടാണ് മുമ്പ് ഇത് കൊടുക്കാതിരുന്നത്. ഇപ്പോൾ ഔപചാരികമായ കത്ത് കൊടുത്ത സാഹചര്യത്തിൽ അദ്ദേഹം മാപ്പ് പറയുന്നതാണ് നല്ലത്. സി എം ആർ എൽ കമ്പനി അഫിഡവിറ്റ് കൊടുത്തു മതിയായ സേവനം. മതിയായ സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തലത്തിലാണ്. ഒന്ന് ഐ ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സേവനം, മറ്റൊന്ന് സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കരാറ്. ഈ രണ്ട് കരാർ പ്രകാരം ഞങ്ങൾ പറഞ്ഞ കാര്യം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട് ഈ സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ മുമ്പാകെ. ആ അഫിഡവിറ്റ് അവർ സ്വീകരിച്ചിട്ടില്ല. ഇത് ഇൻകം ടാക്സിൻ്റെ റെയ്ഡ് വന്ന സമയത്ത് ആകെ പേടിച്ചിട്ട് ഒരു ഉദ്യോഗസ്ഥൻ അന്നേരം പറഞ്ഞു ഇത് മതിയായിട്ടുള്ള സേവനം കിട്ടിയിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല എന്ന് അയാൾ പറഞ്ഞത് കറക്റ്റാണ്. അത് മുഖവിലക്കെടുത്തു ഇവർ. അതിനെ മാറ്റി പറഞ്ഞു സി എം ആർ എൽ കമ്പനി അഫിഡവിറ്റ് കൊടുത്തു. അഫിഡവിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വീണക്കെതിരായി ഒരു പരാമർശം അതിൽ നടത്തുകയാണ്. വീണക്കെതിരായിട്ട് മാത്രമല്ല, ഇത് മുഖ്യമന്ത്രിയുടെ മകളാണ് എന്ന സ്ട്രിച്ചേഴ്സ് കൂടി അതിലുണ്ട്. നമസ്കാരം. കരിമണൽ കമ്പനിയിൽ നിന്ന് മാസപ്പടിയായി വീണ വിജയന്റെ കമ്പനി കൈപ്പറ്റിയ പണത്തിന് ഐ ജി എസ് ടി അടച്ചിട്ടുണ്ട് എന്ന ഒറ്റ വിശദീകരണത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ കളങ്കിത അല്ലാതാകും. എത്ര തുകയാണ് അടച്ചതെന്ന് വെളിപ്പെടുത്താൻ എന്താണ് മടി? ഏതൊക്കെ കമ്പനികളുമായി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ മകൾ ബിസിനസ് ചെയ്തിട്ടുണ്ട് ചെയ്യുന്നുണ്ട് എന്നത് ബിസിനസ് സീക്രട്ടും. മുഖ്യമന്ത്രിയുടെ മകൾ പരിസ്ഥിതി ചൂഷണം നടത്തുന്ന കമ്പനി ഉടമയുടെ പാർട്ണറുടെ കമ്പനിയിൽ നിന്ന് കടം വാങ്ങുന്നതെങ്ങനെ, എന്തിന്? വീണയുടെ സ്ഥാപനം കരിമണൽ കമ്പനിക്ക് അടക്കം ചെയ്തു കൊടുത്തത് വെളിപ്പെടുത്താനാവാത്ത എന്ത് സേവനമാണ്? ന്യൂസ് ഓവർ പരിശോധന. വിഷയത്തിൽ പ്രതികരണങ്ങളുമായി സി പി എം നേതാവ് കെ അനിൽകുമാർ, കോൺഗ്രസ് നേതാവ് എം ലിജു, ഒപ്പം രാഷ്ട്രീയ നിരീക്ഷകനും ഐ ടി മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുമായ നസറുദ്ദീൻ മിറിയം എന്നിവർ ചേരുന്നു. ആദ്യമേ നമ്മളിപ്പോൾ കേട്ട മുൻമന്ത്രിയും സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും മുതിർന്ന നേതാവുമായ എ കെ ബാലൻ്റെ പ്രതികരണത്തിലേക്കാണ്. അതെല്ലാവരും കേട്ടിട്ടുണ്ടാവും. മാത്യു കുഴൽനാടൻ്റെ മാപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് എം ലിജു മറുപടി പറയുമായിരിക്കും. ബാലൻ പറഞ്ഞത്, എ കെ ബാലൻ പറഞ്ഞത്, സി എം ആർ എൽ കമ്പനിയിൽ റെയ്ഡ് നടക്കുന്ന സമയത്ത് ഏതോ ഉദ്യോഗസ്ഥൻ എന്തോ പറഞ്ഞത് മുഖവിലക്കെടുത്തു ഇൻ്റെരിം സെറ്റിൽമെൻ്റ് ബോർഡ്. അവരാ മൊഴിയിൽ നിന്ന് പിന്മാറിയത് പക്ഷേ മുഖവിലക്കെടുത്തില്ല. എ കെ ബാലൻ പറയുന്നത് പോലെ അത്ര ലളിതമല്ല. ഈ കുഴൽ കൊണ്ട് നടക്കുന്ന കുട്ടികളെന്ന് മാധ്യമ പ്രവർത്തകരെ, ചാനൽ റിപ്പോർട്ടർമാരെ ആക്ഷേപിക്കുമ്പോൾ കുറഞ്ഞ പക്ഷം ഈ ഇൻ്റെരിം സെറ്റിൽമെൻ്റ് ബോർഡിൻ്റെ റിപ്പോർട്ടൊന്ന് വായിച്ചു നോക്കാനെങ്കിലും ഇത്രയും മുതിർന്ന നേതാവ് തയ്യാറാകേണ്ടതാണ്. അതായത് മൊഴി മാറ്റി എന്നത് ശരിയാണ് സി എം ആർ എല്ലിൻ്റെ ഉദ്യോഗസ്ഥർ, പക്ഷേ ആ മൊഴി മാറ്റിയതിനെക്കുറിച്ച് കൃത്യമായി സെറ്റിൽമെൻറ് ബോർഡിൻ്റെ റിപ്പോർട്ടിലുണ്ട്. അതായത് ഏതെങ്കിലും ഒരു മൊഴി മാറ്റം അംഗീകരിക്കപ്പെടണമെങ്കിൽ മൊഴി മാറുന്നതിൻ്റെ സാഹചര്യം, അല്ലെങ്കിൽ നേരത്തെ മൊഴി നൽകിയത് ഭീഷണിയുടെ അടിസ്ഥാനത്തിലാണ്, ബലം പ്രയോഗിച്ചെടുത്ത ബലപ്രയോഗം നടന്നിട്ടുണ്ട്, അതല്ലെങ്കിൽ മാറ്റുന്ന മൊഴിക്ക് ഉപോത്ബലകമായ തെളിവ്, വീണ വിജയൻ്റെ കമ്പനി വീണ നൽകിയ സേവനം എന്താണ്, സേവനം നൽകിയിട്ടുണ്ട് എന്നതിന് തെളിവ് ഹാജരാക്കണം. അങ്ങനെ ഹാജരാക്കിയിരുന്നെങ്കിൽ ഈ രണ്ടാമത് മാറ്റിയ മൊഴി മാറ്റം അവർ അംഗീകരിച്ചേനെ. കാരണം അതിനോടകം തന്നെ ഈ റെയ്ഡിൻ്റെ സമയത്ത് തന്നെ ആവശ്യത്തിന് തെളിവുകൾ അവർ ശേഖരിച്ചിട്ടുണ്ടെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് തെളിവില്ലാതെ വെറുതെ മൊഴി മാറ്റിയതുകൊണ്ടാണ് ശ്രീ എ കെ ബാലൻ ഈ മാറ്റിയ മൊഴി ഇൻ്റെറിം സെറ്റിൽമെൻറ്റ് ബോർഡ് സ്വീകരിക്കാതിരുന്നത്. അതുകൊണ്ട് അടുത്ത പ്രതികരണത്തിന് മുമ്പ് അദ്ദേഹം ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കുന്നത് നന്നായി. ശ്രീ എം ലിജു, ഇതിപ്പോൾ മാധ്യമപ്രവർത്തകരാരും ചോദിച്ച ചോദ്യമല്ല. മാസപ്പടിയായി കൈപ്പറ്റിയെന്ന് ഈ ബോർഡ് കണ്ടെത്തിയ തുകയ്ക്ക് വീണ വിജയനും കമ്പനിയും നികുതി അടച്ചിട്ടുണ്ടോ എന്നുള്ളത് ഇത് മാത്യു കുഴൽനാടൻ ചോദിച്ച ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിനിപ്പോൾ മറുപടി നൽകിയിരിക്കുന്നു. എത്ര തുകയെന്ന് പറയുന്നില്ലെങ്കിലും നിയമപരമായി അടക്കേണ്ട തുക അടച്ചിട്ടുണ്ട് എന്ന് ഉറപ്പിച്ചു പറയുന്നു ധനവകുപ്പ്. അങ്ങനെയെങ്കിൽ മാത്യു അന്ന് പറഞ്ഞ വാക്ക് പാലിക്കേണ്ടതല്ലേ എന്നാണ് സി പി എമ്മിൻ്റെ ചോദ്യം. ഒപ്പം ആ ഒരൊറ്റ മറുപടി കൊണ്ട് ഈ കണക്കുകൊണ്ട് ഈ കണ്ടെത്തലുകൾ അപ്പാടെ റദ്ദായി പോകും. ഒന്ന്, ചോദ്യത്തിലെ നമുക്ക് ഈ മാസപ്പടി വിവാദം എന്ന രീതിയിൽ
നമ്മുടെ സംസ്ഥാനത്ത് ചർച്ച ചെയ്യപ്പെട്ടുള്ള ഈ പ്രശ്നത്തിൻ്റെ ക്രക്സ് അന്ന് നേരത്തെ അബ്ജ്യോതി ചർച്ചയ്ക്കിടയിൽ തന്നെ പറഞ്ഞു. അതായത് മുഖ്യമന്ത്രിയുടെ മകളായിരിക്കുന്ന വീണ വിജയൻ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കമ്പനിയും വീണ വിജയൻ എന്ന വ്യക്തിയും കരിമണൽ കമ്പനിയിൽ നിന്നും കോടിക്കണക്കിന് രൂപ കൈപ്പറ്റി. മൊത്തത്തിലൊരു കണക്കെടുത്ത 1,72,00,000 രൂപ കൈപ്പറ്റി. ആ കൈപ്പറ്റിയ പണത്തിന് ഒരു സേവനവും അവർ നൽകിയിട്ടില്ല എന്ന് കമ്പനി ഉടമസ്ഥർ ഉൾപ്പെടെയുള്ളവരുടെ മൊഴിയും, അതിനെ തുടർന്ന് ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡിയായ ഇൻകം ടാക്സ് ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിധിയും, അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രസക്തമായ കാര്യം. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു കൈക്കൂലി മുഖ്യമന്ത്രിയുടെ മകളെന്ന പദവി ഉപയോഗിച്ച് വീണ വിജയനും വീണ വിജയൻ്റെ കമ്പനിയും നേടിയെടുത്ത അനധികൃതമായ സ്വത്തിനെക്കുറിച്ചാണ് അല്ലെങ്കിൽ ഈ പണത്തെക്കുറിച്ചാണ് ഇവിടെ ചർച്ച മുന്നോട്ട് പോയത്. അത് മാത്യു കുള്ളനാട് നിയമസഭ ഉന്നയിക്കുകയും ചെയ്തു. നിയമസഭയിൽ ഉന്നയിച്ചതിന് ശേഷം അനുബന്ധമായി മാത്യു കുള്ളനാടൻ പറഞ്ഞു, ഇങ്ങനെ വാങ്ങിച്ചെടുത്തിരിക്കുന്ന പൈസയ്ക്ക് തരത്തിൽ GST അടച്ചിട്ടില്ല എന്നുള്ള ആരോപണം മാത്യു മുന്നോട്ട് വെക്കുകയും ചെയ്തു. എന്ന് പറയുന്നത് മെയിൻ ആരോപണം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇൻറിംഗ് സെറ്റിൽമെൻറ്റ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള കണ്ടെത്തലാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്യു പറഞ്ഞതിൻ്റെ സബ്സിഡിയറി കാര്യങ്ങളാണ്, ഞാൻ അതിനെ തള്ളിക്കളയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഇപ്പോഴും ആ വിധി അതേപടി നിലനിൽക്കുന്നു. ആ വിധിയിൽ മുഖ്യമന്ത്രിക്കെതിരെ നേരിട്ട് പറഞ്ഞു, പിണറായി വിജയൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് നേരിട്ട് പണം കൈപ്പറ്റി എന്ന് സൂചിപ്പിച്ചു, അദ്ദേഹത്തിൻ്റെ പദവി ഉപയോഗിച്ചുകൊണ്ട് മകൾ പണം കൈപ്പറ്റി എന്ന് സൂചിപ്പിച്ചു. ഇത് ഈ പരാമർശം നീക്കാൻ ആവശ്യമായ ഒരു നടപടിയും പിണറായി വിജയൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഒരു അദ്ദേഹത്തിൻ്റെ മകളുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല. ഒരു പൊതുപ്രവർത്തകനെതിരെ രാജ്യത്തെ ഒരു സ്ഥാപനം, ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡി ഉന്നയിച്ച വളരെ ഗുരുതരമായ ഒരു ആരോപണത്തിനെതിരെ ഒരു തെളിവും ഹാജരാക്കി കോടതിയിൽ ഇത്തരം ഒരു മാറ്റം, ആ പരാമർശം നീക്കണമെന്നൊരു ആവശ്യം ഉന്നയിച്ചിട്ടില്ല. അപ്പോൾ ആ വിധി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇവരെ കൈപ്പറ്റിയത് അനധികൃതമായ പണമാണ്, ഇത് ഒരുതരം ഇത് ഇല്ലീഗൽ പേയ്മെൻ്റ് ആണെന്നുള്ള കാര്യം നിലനിൽക്കുന്നു. ഇനി രണ്ടാമത്തെ പ്രശ്നം, ശ്രീ മാത്യു കുള്ളനാടൻ നേരത്തെ പറഞ്ഞ ആദ്യ ആരോപണത്തിന് അതിൻ്റെ ഒരു കാര്യം കൂടെ ആഡ് ചെയ്യുക. ആ ആരോപണത്തിന് പിന്നെ ആ ആരോപണത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി മാത്യു ഈ ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിധിയും മറ്റ് തെളിവുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന വിജിലൻസിന് പരാതി നൽകിയിട്ടുണ്ട്. സംസ്ഥാന വിജിലൻസ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം, റിപ്പോർട്ട് സമർപ്പിച്ച് അതിൽ ഈ അഴിമതിയെ മറച്ചു വെക്കാൻ ആവശ്യമായ നടപടിയാണ് അവർ സ്വീകരിക്കുന്നതെങ്കിൽ ഞങ്ങളങ്ങനെ കരുതുന്നു, സംസ്ഥാന വിജിലൻസിലൊന്നും പിണറായി വിജയനൊന്നും അതിജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും ഞങ്ങൾ ഈ വിഷയത്തെ ജുഡീഷ്യലായി നേരിടും. കൂടുതൽ തെളിവുകളുമായി കോടതിയെ സമീപിക്കുന്ന കാര്യം ശ്രീ മാത്യുവും കോൺഗ്രസ് പാർട്ടിയും വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ഒന്നാമത്തെ പോർഷൻ. രണ്ട്, ഈ GST അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം, ഈ IGST അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് മാത്യു ഒരു കത്ത് സംസ്ഥാന ധനകാര്യമന്ത്രി വകുപ്പിന് കൊടുത്തു. ധനകാര്യ വകുപ്പിന് കൊടുത്തതിന് ഇവർ നൽകിയിരിക്കുന്ന മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണമടച്ചെങ്കിൽ എത്ര രൂപ, 1,72,00,000 രൂപയ്ക്ക് അടച്ചോ എന്ന ചോദ്യത്തിന് നിയമാനുസൃതം അടയ്ക്കേണ്ട പണം അടച്ചിട്ടുണ്ട് എന്നതിനപ്പുറത്ത് ഇവരിൽ നിന്ന് കൃത്യമായ എത്ര തുക, ഇത്രാം തീയതി അടച്ചിട്ടുണ്ട് എന്നൊരു കൃത്യമായ മറുപടി സംസ്ഥാന ധനകാര്യ വകുപ്പിൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. മാത്രമല്ല, ഈ IGST അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് മറ്റ് ചില ഡെവലപ്മെൻറ്റ്സും ഉണ്ടായിരുന്നു. ഈ കർത്തയുടെ കമ്പനി മാത്രമല്ല, മറ്റ് പല കമ്പനികളും ഇതുപോലെ ഹപ്ത കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മറ്റ് പല കമ്പനികളും ഇതുപോലെ ഇവരുമായി സേവന കരാറിൽ ഏർപ്പെടുകയും പണം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അടച്ചിരിക്കുന്ന തുക ഈ 1.72 crores മാത്രമാണോ, അല്ലെങ്കിൽ അതിനടക്കേണ്ട തുകയിൽ വളരെ കൂടുതൽ തുക ഈ മറ്റ് കമ്പനികൾ ഹൈഡ് ചെയ്തിരിക്കുന്ന മറ്റ് കമ്പനികളിൽ നിന്നും ഇത്തരം പണം വാങ്ങി ആ കള്ളപ്പണത്തെ വെളുപ്പിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ, അതും വ്യക്തമാകേണ്ടതുണ്ട്. അപ്പോൾ ഒരു ക്ലാരിറ്റി ഇവിടെ ഇല്ല. അതോടൊപ്പം തന്നെ കാര്യങ്ങളൊന്നും വെളിപ്പെടുത്തേണ്ടതില്ല. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയുമായി ഇനി ആരും പുറപ്പെടേണ്ടതില്ല. അതൊക്കെ ആളുകളുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ടതാണെന്ന് തീർപ്പ് കൽപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. ലിജു, ഇനി ഇതുപോലെ ഏതെങ്കിലും സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പുറത്തു വരും. അല്ല, അതൊക്കെ അതൊക്കെ ഇനിയും വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. അബ്ജോദ്, അത്തരത്തിൽ ഇവിടെ ഒരു സ്വകാര്യ വ്യക്തിയുടെ ടാക്സ് രേഖകളുടെ വിഷയം അല്ലല്ലോ ഇത്. സംസ്ഥാനത്ത് മുഖ്യമന്ത്രി പദവിയിലിരിക്കുന്ന പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവിൻ്റെ മകൾ ആ മുഖ്യമന്ത്രി പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട്, ആ പദവിയുടെ അധികാരത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് വിവിധ കമ്പനികളിൽ നിന്നും പണം കൈപ്പറ്റുകയും അതിനെ മറയുണ്ടാക്കാൻ വേണ്ടി ഒരു സേവന കരാർ ഉണ്ടാക്കുകയും ആ അത്തരത്തിൽ ഒരു സേവനവും കൊടുക്കാതെ കിട്ടുന്ന പണത്തെ വെളുപ്പിക്കാൻ ടാക്സ് അടച്ച കള്ളപ്പണത്തെ വൈപ്പണിയാക്കിക്കൊണ്ടിരിക്കുകയാണോ എന്നറിയാനുള്ള അവകാശം എന്തായാലും ഈ ജനാധിപത്യ രാജ്യത്തുണ്ട്. ഉത്തര കൊറിയയിലോ ചൈനയിലോ രക്ഷയില്ലായിരുന്നു. അല്ല, കിം ജോങ് ഉന്റെ മക്കളാണെങ്കിൽ രക്ഷയില്ല. ചോദിക്കുന്നത് നമ്മളെ വല്ല പിടിച്ച് മുതലക്കുളത്തിലോ പിന്നെ പേപ്പട്ടികളിടയിലോ പിടിച്ചിട്ടാണ്. ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ? അപ്പോൾ ഇനി ഓപ്ഷൻസ് ഉണ്ട്, കോടതികളുണ്ട്. ഈ വിവരാവകാശ നിയമത്തിൻ്റെ ഈ ആൻസറുകൾ നമ്മൾ അപ്പർ അതോറിറ്റിക്ക് മുമ്പാകെ പോകും, ഇത് കോടതിക്ക് മുമ്പാകെ പോകും. അപ്പോൾ ഇത് വെറുതെ തീരാൻ പോകുന്നില്ല. മാത്യു കുഴനാടൻ ഇന്ന് എനിക്ക് എൻ്റെ സുഹൃത്തും ഞങ്ങളുടെ KPC സഹഭാരവാഹിയും MLA മാത്യു ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്, നാളെ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ വ്യക്തമായ പത്രസമ്മേളനം ഉണ്ടാകും.
അദ്ദേഹം കൂടുതൽ ക്ലാരിഫിക്കേഷൻ നൽകും. മാത്രമല്ല, ഈ നിയമ പോരാട്ടം അതിശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനം ഞങ്ങളുടെ പാർട്ടിയും മാത്യുവും എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇത് മാത്രമല്ല പറയാനുള്ളത്, നിരവധി കാര്യങ്ങളുണ്ട്. ഈ വിജിലൻസ് കൊടുത്തിരിക്കുന്ന പരാതി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, അതൊരു തുടക്കം മാത്രമാണ്. ഈ ഒരു മാഫിയ ഗാങ്ങിനെ പുറത്തു കൊണ്ടുവരുന്നതിനാവശ്യമായ എല്ലാ നടപടികളും കോൺഗ്രസിൻ്റെ ഭാഗത്തുണ്ടാകും. മാത്യുവിനെ അതിന് കോൺഗ്രസ് പാർട്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. KPC പ്രസിഡന്റ് ശ്രീ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനും ഞങ്ങളുടെ ദേശീയ നേതൃത്വവുമായി ഉൾപ്പെടെ സംസാരിച്ച് ഇതിലെ നിയമ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ മാത്യുവിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളിത് വിടില്ല, ഒരു സംശയവും വേണ്ട. കേരളത്തെ കൊള്ളയടിക്കുന്ന ഈ ഏർപ്പാടിന് അവസാനമുണ്ടായേ മതിയാകൂ. ഒരു സംശയം മാത്രമുള്ളത്, നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കാനോ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ സജീവമാക്കി നിർത്താനോ ഒന്നും കോൺഗ്രസിനെയോ UDFനെയോ കണ്ടില്ല. അതിൻ്റെ മറുപടിയിലേക്ക് ലിജു അടുത്ത ഘട്ടത്തിൽ വരുമായിരിക്കും. ഞാൻ അനിൽകുമാറിലേക്ക് പോകുന്നു. അനിൽകുമാർ, ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അനിൽകുമാറിലേക്ക് വരാം. കാരണം ഇതിൽ ഈ ഇൻ്റെറിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ റിപ്പോർട്ട് ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡിയുടെ റിപ്പോർട്ടാണ്. നമുക്ക് ആ സംവിധാനത്തെ ആക്ഷേപിക്കാം, പക്ഷേ അതൊരു കണ്ടെത്തലാണ്, അതിപ്പോൾ നിലവിലുണ്ട്. അതിലെ അഗ്രീവ്ഡ് പാർട്ടീസാണ് ഇനി അതിന് പരിഹാരം കാണേണ്ടത്. അഗ്രീവ്ഡ് പാർട്ടീസ് എന്ന് പറഞ്ഞാൽ ഒന്ന് CMRL ആണ്. CMRL September 26 ഈ വിവാദവും ചർച്ചയും അന്വേഷണവും ഒക്കെ ഇവിടെ നടക്കുന്നതിനിടയിൽ September 26, 2023 തന്നെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ അറിയിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഈ ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ കണ്ടെത്തലിനെ, ഏത് ഈ വീണാ വിജയൻ ഒരു സേവനവുമില്ലാതെ തുക കൈപ്പറ്റിയെന്നതടക്കമുള്ള കണ്ടെത്തലുകൾ അംഗീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പെനാൽറ്റിയും പ്രോസിക്യൂഷനും ഒക്കെ വിധേയമാകാതെ മാറിയിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ഈ വർഷത്തെ ഞങ്ങളുടെ ലിയബിലിറ്റി അടയ്ക്കാൻ തയ്യാറാണെന്നും September 26, 2023 സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് രേഖാമൂലം കൊച്ചിൻ മിനറൽസ് ആൻഡ് റിട്ടെയിൽ ലിമിറ്റഡിൻ്റെ CGM ഫിനാൻസ് പി സുരേഷ് കുമാർ അറിയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി അവർക്ക് ഈ കണ്ടെത്തലുകളിൽ പരാതിയില്ല, അവരത് സ്വീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി പരാതി ഉണ്ടാവേണ്ടത് വീണാ വിജയനും എക്സാലോജിക്കിനും അതിലെ PV, OC, RC എന്നൊക്കെ എഴുതിയിരിക്കുന്ന ആളുകൾക്കുമാണ്. മാത്യു കുഴൽനാടൻ മാപ്പ് പറയുകയോ മാപ്പ് പറയാതിരിക്കുകയോ ചെയ്യട്ടെ, ആ മാപ്പ് ചോദിക്കാനുള്ള ആവശ്യം അവകാശം നിങ്ങൾക്കുണ്ട്. ആ മാപ്പ് പറയുകയോ പറയാതിരിക്കുകയോ ചെയ്യാനുള്ള അവകാശം മാത്യുവിനുമുണ്ട്. കൂടുതൽ വിശദീകരണം ചോദിക്കാനുള്ള അവകാശവുമുണ്ട്. പക്ഷേ ഇപ്പോഴും നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ മകൾ ഇതുപോലൊരു കമ്പനിക്ക് നൽകിയ സേവനത്തിന്, അതായത് എല്ലാവർക്കും സുപരിചിതമായ ചില സോഫ്റ്റ്വെയറുകൾ മാത്രം ഉപയോഗിക്കുന്ന ഒരു കമ്പനിക്ക് നൽകിയ സേവനം എന്തെന്ന് പറയാതെ രഹസ്യമാക്കി വെക്കുന്നത് എന്ത് ലോജിക്കാണെന്ന് പിടികിട്ടുന്നതില്ല. പറയേണ്ടതിനൊന്നുമല്ലല്ലോ ഉത്തരം പറയുന്നത്. നിങ്ങൾ രണ്ടാളുകൂടെ കൂടി 10 മിനിറ്റ് നേരമായിട്ട് മാർക്സിസ്റ്റ് വിരുദ്ധ തിരക്കഥ എഴുതുകയാണ്. ഇന്ന് തലയും മുണ്ടിട്ട് വിളിച്ചു പോയൊരു കുഴൽനാടൻ, പണ്ട് നമ്മൾ കുഞ്ഞൻ നമ്പ്യാർ പറയുന്നുണ്ട്, എലിയെപ്പോലെ വരുന്നവൻ ഒരു പുലിയെപ്പോലെ വരുന്നത് കാണാം. ഇപ്പോൾ തിരിച്ചാണ്, പുലിയെപ്പോലെ വന്ന ഒരു കുഴൽനാടൻ എലിയെപ്പോലെ പോയി. അദ്ദേഹം ഇന്ന് രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, എന്നെ കൂടെ കേൾക്കണം. നിങ്ങൾ കൊട്ടിഘോഷിക്കുന്ന ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിന് അങ്ങനെ വീണാ വിജയനെ കേൾക്കണം എന്നൊരഭിപ്രായമില്ലല്ലോ. നിങ്ങൾ തന്നെ പറഞ്ഞ അന്തിമമാക്കിയ ഉത്തരവ് പുറപ്പെടുവിക്കുന്ന മുമ്പ് ഇത്രയേറെ അപമാനിക്കപ്പെട്ട ആ വനിതയെ ഒന്ന് കേൾക്കാം എന്ന് അവർ വിചാരിച്ചില്ലല്ലോ. അപ്പം ഞങ്ങൾ കാണുന്നത് ഇത് സംഘപരിവാരത്തിൻ്റെ കള്ളക്കമ്മട്ടത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ധനകാര്യ വകുപ്പിൻ്റെ കീഴിലുള്ള IT ഉദ്യോഗസ്ഥന്മാരുണ്ടാക്കിയ ഒരു കള്ളരേഖയാണ് ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിശിഷ്ടമായ വസ്തുവായി നിങ്ങൾ പറയുന്നത്. അതിന് കടലാസിൻ്റെ വില പോലുമില്ല. പിന്നെ ചില കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വേട്ടപ്പെട്ടുകൾ കുറയ്ക്കുന്നത് പോലെ ഇവിടുത്തെ ഭരണകൂടത്തിൻ്റെ വേട്ടപ്പെട്ടുകളായ കുറേ മാധ്യമങ്ങൾ ഞങ്ങളെക്കുറിച്ച് കള്ളം പറയാൻ, നുണ പറയാൻ എന്തിനും തയ്യാറാകുന്ന കുറേ മാധ്യമങ്ങൾ ഇതും ആഘോഷിച്ചു കൊണ്ടിരിക്കും. ആ ആഘോഷങ്ങൾ ഇന്നത്തെ രാത്രിയിൽ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് ചർച്ച ചെയ്യേണ്ടത്? ഒരു ചർച്ചയ്ക്കും ഭയമില്ല. പക്ഷേ ഇന്നത്തെ രാത്രിയിൽ ചർച്ച ചെയ്യണം. മാത്യു കുഴൽനാടൻ പറയുന്നു ഗോൾ പോസ്റ്റ് മാറ്റരുത്. ഇന്നത്തെ കുഴൽനാടൻ്റെ സംഭാഷണം നിങ്ങൾ കേൾപ്പിച്ചില്ല. ഏത് ഗോൾ പോസ്റ്റാണ്? വീണാ വിജയൻ GST അടച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് പറയാം. അടച്ചിട്ടില്ലെങ്കിൽ മാസപ്പടിയാണോ എന്ന് മാർക്സിസ്റ്റ് പാർട്ടി സമ്മതിക്കുമോ? KPCCയും അവരുടെ എല്ലാ നേതാക്കന്മാരും പിന്തുണ പ്രഖ്യാപിച്ച് ഈ യുദ്ധം നടത്താൻ പോരുകോഴിയെപ്പോലെ ആശീർവദിച്ചയച്ച കുഴൽനാടൻ്റെ വാചകമാണ് ഞാൻ പറഞ്ഞത്. ഒന്നുകൂടി പറയാം, വീണാ വിജയൻ GST അടച്ചിട്ടുണ്ട് എന്ന് തെളിയിച്ചാൽ ഞാൻ മാപ്പ് പറയും. തിരിച്ച് വീണാ വിജയൻ GST അടച്ചിട്ടില്ല എന്ന് കണ്ടാൽ അത് മാസപ്പടിയാണ് എന്ന്
മാർക്സിസ്റ്റ് പാർട്ടി സമ്മതിക്കുമോ? ഇന്നത്തെ രാത്രിയിൽ നമുക്ക് പറയാം, വീണ വിജയൻ ജി എസ് ടി അടച്ചിട്ടുണ്ട്. മാത്രമല്ല, അത് മാസപ്പടിയാണ് എന്ന് മാർക്സിസ്റ്റ് പാർട്ടി സമ്മതിക്കേണ്ട കാര്യമില്ല. അതിന് കാരണം എന്താണ്? ഈ യുദ്ധം നടത്താൻ വേണ്ടി പറഞ്ഞുവിട്ട കുഴൽനാടൻ തന്നെ പറഞ്ഞിരിക്കുന്നത് അടച്ചിട്ടുണ്ട്, പിന്നെ അത് മാസപ്പടിയല്ലല്ലോ. അപ്പോൾ പിന്നെ എന്തിനാണ് ഗോൾ പോസ്റ്റ് മാറ്റുന്നത്? അപ്പോൾ ഗോൾ പോസ്റ്റ് മാറ്റുന്നത് എന്ന് പറയുന്ന കുഴൽനാടന് വേണ്ടി, പരാജയപ്പെട്ട കുഴൽനാടന് വേണ്ടി കൊണ്ടാണ് ഇന്ന് ഈ ചർച്ച സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ മാനദണ്ഡമല്ല. പ്രഥമം കുടിക്കുന്ന പോലെ ആ ലിജു പറഞ്ഞതെല്ലാം കേട്ടോണ്ടിരുന്നല്ലോ അബ്ജോദ്. എന്തൊരു മാധുര്യമായിരുന്നു ആ കുഴൽനാടൻ. കെ പി സി സി ആശ്രിത വെച്ച പോരുകോഴിയാന്നല്ലേ പറഞ്ഞത്. ആ പോരുകോഴി കൊത്തിക്കേറിയിട്ട് എവിടെയായി എന്നുള്ളതാണ് ചോദ്യം. അതുകൊണ്ട് കുഴൽനാടൻ അല്ല പ്രശ്നം. കുഴൽനാടനും ഇന്ത്യ രാജ്യത്തെ ഭരണകക്ഷിയും കേരളത്തിലെ യു ഡി എഫും ബി ജെ പിയും ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളും എല്ലാം തലകുനിക്കേണ്ട രാത്രിയായത്. നിങ്ങൾ കൊട്ടിഘോഷിച്ചതെല്ലാം പൊളിഞ്ഞുപോയി. ഞാൻ ഈ ചർച്ചയിൽ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം, അബ്ജോദ് ഒരു മാധ്യമപ്രവർത്തകനാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ശ്രീ എം ലിജു പറഞ്ഞു ആ റിപ്പോർട്ടിൽ പദവി ഉപയോഗിച്ച് വീണ വിജയന് ഇപ്രകാരം ഒരു കരാർ കിട്ടി എന്ന് പറയുന്നുണ്ട്. നിങ്ങളത് വായിച്ചു കേൾപ്പിക്കാവോ? എം ലിജു അത്രയും വലിയൊരു കള്ളം ഇവിടെ പറഞ്ഞപ്പം നിങ്ങൾക്കത് ബുദ്ധിമുട്ട് തോന്നിയില്ലല്ലോ. കാരണം എന്താണ്? ആ പണം കിട്ടി, ഞാൻ പറയാം, പദവി ഉപയോഗിച്ച് മുഖ്യമന്ത്രി. ഞാൻ തിരിച്ചു ചോദിക്കുന്നു, ഇന്നത്തെ രാത്രിയിൽ സി പി എമ്മിൻ്റെ ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. 7.5 കൊല്ലമായി കേരളത്തിൽ ഈ മുഖ്യമന്ത്രി ഭരിക്കുന്നു. ഈ കമ്പനിയാവട്ടെ, കർത്താവിൻ്റെ കരിമണൽ കമ്പനിയാകട്ടെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ അവരുടെ സ്ഥാപനം നടത്തിയിരുന്ന കാലത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പം ആ സ്ഥാപനമില്ല. മുഖ്യമന്ത്രി ഇങ്ങനെ മകളെ വല്ലാണ്ട് സഹായിച്ചതിൻ്റെ ഭാഗമായിട്ട് അമിത്ഷായുടെ മകൻ്റെ കമ്പനി ഇങ്ങനെ കയറി 40,000 ഇരട്ടി സ്വത്തുണ്ടാക്കിയ പോലെ മുഖ്യമന്ത്രിയുടെ മകളുടെ സ്വത്തങ്ങ് കയറിയില്ല. നമ്മളൊരു ചർച്ചയിൽ തെറ്റായ ആഖ്യാനങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതെങ്ങനെ ഏതൊക്കെ കമ്പനി എന്ത് ഇടപാടെന്നൊക്കെ പറയുമ്പോൾ ആ കമ്പനി പ്രവർത്തിക്കുന്നില്ല. അതിന് മൊത്തം വരവ് ഒരു സി എക്കാരന് പാസ്വേഡ് ഉപയോഗിച്ചുകൊണ്ട്. ഞാൻ പറയട്ടെ, എന്റെ സമയം ചോദിക്കാത്തത് അങ്ങനെ ചോദിച്ചാൽ അനിൽകുമാർ പറയും ലിജു പറഞ്ഞതൊക്കെ കേട്ടുകൊണ്ടിരുന്നു, ഇപ്പോൾ എന്തോ അനിൽ പറഞ്ഞു ചോദ്യങ്ങൾ ചോദിക്കാം. ആ കേട്ടോണ്ടിരുന്നു, ആ കേട്ടോണ്ടിരുന്നു. അതെ അതെ, നിങ്ങൾ പൊളയണ്ട, ഞാനങ്ങ് പറയാം. അതായത് അമിത്ഷായുടെ മകന് 40,000 ഇരട്ടി സ്വത്തുണ്ടാക്കിയ പോലെ മുഖ്യമന്ത്രിയുടെ മകൾ അങ്ങനെ സ്വത്തുണ്ടാക്കിയിട്ടില്ലെന്നേ. ആ കമ്പനി ഇപ്പോൾ നിലവിലില്ലെന്നേ. അവരുടെ സാമ്പത്തിക ഇടപാടിനെ കുറിച്ചൊരു സി എക്കാരൻ അദ്ദേഹത്തിൻ്റെ കാർഡ് ഉപയോഗിച്ച് ചെക്ക് ചെയ്താൽ ആ അക്സാലൂത്ത് കമ്പനിയുടെ ഏത് രേഖയാണ് കിട്ടാത്തത്? ഇതെല്ലാം പകൽ വിളിച്ചം പോലെ വ്യക്തമായ ഒരു സന്ദർഭത്തിൽ ഇന്ന് രാത്രിയിൽ അബ്ജോദിനോട് ചോദിക്കുന്നു. അബ്ജോദിനോടുള്ള ചോദ്യം എന്താണ്? കേരള സർക്കാർ 7.5 കൊല്ലമായി ഈ പിണറായി വിജയൻ സർക്കാർ ഈ സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനിക്ക് വേണ്ടി എന്തെങ്കിലും സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ വിജിലൻസ് കേസ് നിൽക്കും. ബഹുമാനപ്പെട്ട കുഴൽനാടൻ പരാതി കൊടുത്തു, പറയാമോ? ഇത് എന്നോട് ചോദിച്ച ചോദ്യമായതുകൊണ്ട് ഞാൻ ഉത്തരം പറഞ്ഞു. ഞാൻ പറയട്ടെ, ഞാൻ പറയാം, ഞാനൊന്ന് പറയട്ടെ സാർ, തീർന്നില്ല. എനിക്ക് ഉത്തരമുണ്ട്. തീർന്നില്ല, ഞാൻ പറയാം സാർ, ഒരുമിച്ച് പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ട് പറയാം. ദയവായി കേക്ക്, ഇനി ഉത്തരമുണ്ട് പറഞ്ഞോളൂ, നിങ്ങൾക്ക് സമയമുണ്ടല്ലോ. എൻ്റെ സമയം ഞാൻ പറയട്ടതേ, സി എം ആർ എല്ലിന് വേണ്ടി എന്തെങ്കിലും ഒരു സഹായം ഈ 7.5 കൊല്ലത്തിനിടയ്ക്ക് കേരള സർക്കാർ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി വെളിപ്പെടുത്തൂ, നാളെ ആക്കണ്ട, അബ്ജോദിൻ ഇപ്പോൾ വെളിപ്പെടുത്താം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ് ഞാൻ ഈ ചർച്ച ഉന്നയിക്കുന്നു. സി എം ആർ എല്ലിനെതിരായിട്ട് കേരളത്തിൽ എൽ ഡി എഫ് നിലപാടെടുത്തിട്ടുണ്ടോ? ഉണ്ട്. എ കെ ആന്റണിയും കുഞ്ഞാലിക്കുട്ടിയും സി എം ആർ എല്ലിന് അനുകൂലമായി കരിമണൽ ഖനനം സ്വകാര്യ മേഖലയിലാകാമെന്ന് തീരുമാനിച്ചപ്പോൾ എതിർത്ത പാർട്ടി സെക്രട്ടറിയുടെ പേരാണ് പിണറായി വിജയൻ. അന്നും ഇന്നും എന്നും പിണറായി വിജയനൊരു നിലപാടേ ഉള്ളൂ, കേരളത്തിലെ സി പി എമ്മിൻ്റെ നിലപാടേ ഉള്ളൂ. കേന്ദ്ര സർക്കാർ സ്വകാര്യ മേഖലയിൽ ഖനനമാകാമെന്ന് പറഞ്ഞപ്പം അത് പറ്റില്ല എന്ന് കേരള സർക്കാർ കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട്, ഈ പിണറായി വിജയൻ സർക്കാർ. അപ്പോൾ തെളിവ് എന്താ നിൽക്കുന്നത്? തെളിവ് കേരള സർക്കാർ, കേരളത്തിലെ മുഖ്യമന്ത്രി ഇപ്രകാരം ഒരു കരാർ ഉണ്ടാക്കുന്നതിനോ മറ്റേതെങ്കിലും കാര്യത്തിനോ നിയമവിരുദ്ധമായിട്ടെന്നല്ല ഒരു സഹായവും സി എം ആറിന് കൊടുത്തിട്ടില്ല. അത് തെളിയിക്കാൻ സി പി എമ്മിന് അഭിമാനമുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട ചോദ്യം നിങ്ങൾ ഉന്നയിച്ചു. എന്താ ചോദിച്ചത്? ഈ എഗ്രിമെൻറ്റിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. നിങ്ങൾക്കതിൻ്റെ ഒരു ഭാഗത്തെക്കുറിച്ച് നല്ല ചർച്ച വേണം, മറ്റേ ഭാഗം ചർച്ച വേണ്ട. എന്താണ് ചർച്ച? അന്തരിച്ചു പോയ ഉമ്മൻചാണ്ടി കള്ളപ്പണം കൈകാര്യം ചെയ്തു.
അതാർക്കും ചർച്ച ചെയ്യണം കേട്ടോ. നിങ്ങൾ 2 ലക്ഷം രൂപയുടെ മേലെ ഒരു കൈമാറ്റം നടത്തിയാൽ അത് പാർട്ടിക്ക് പിരിവ് കൊടുത്തുകാണെങ്കിലും കള്ളപ്പണമാണ്. അത് കൊടകര സുരേന്ദ്രൻ്റെ സംഘവും കൈകാര്യം ചെയ്ത പണമാണ്, ധർമ്മരാജൻ കൊണ്ടുപോയ പണമാണ്. അപ്പോൾ ധർമ്മരാജനെ പോലെ കുഴൽപ്പണം കടത്തുന്ന ഒരാളായിരുന്നു, കള്ളപ്പണക്കാരനായിരുന്നു ഞങ്ങളുടെ പഴയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എന്ന് ഈ സെറ്റിൽമെൻറ്റ് ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്ന ഈ കടലാസ് ഉണ്ടല്ലോ, അത് വേദവാക്യമാണ്. അതുകൊണ്ട് ഞങ്ങളത് കൊട്ടിക്കോഴിച്ചു കൊണ്ട് നടക്കാൻ പോവാണ് എന്നാണ് കോൺഗ്രസ്സുകാരൻ പറയണത്. തീർന്നില്ല, അതിലെഴുതി വെച്ചിട്ടുണ്ട് ചെന്നിത്തലയുടെ കാര്യം. നിങ്ങൾ ചെന്നിത്തല CMRL അക്കൗണ്ട്, ഞാൻ പറയട്ടെ, ചെന്നിത്തല അക്കൗണ്ട് ചോദിച്ചു, KPCC അക്കൗണ്ട് കാണിക്കാമോ? ലിജു സംസാരിച്ചതിനേക്കാൾ കൂടുതൽ സമയം അനിൽ സംസാരിച്ചു. ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ, ദയവായി ചുരുക്കു, എല്ലാവർക്കും സംസാരിക്കണം. ഇല്ലില്ല, എനിക്ക് സമയത്തിന്റെ അല്ലല്ലോ, നിങ്ങൾ അല്ല അബ്ജോദോട് എനിക്കെതിരെ പറഞ്ഞില്ലേ, ലിജുവിന്റെ സമയം കഴിഞ്ഞാൽ ഞാൻ ഇടപെട്ടൊന്നുമില്ല, ഞാൻ മിണ്ടാതിരുന്നതേ ഉള്ളൂ. നിങ്ങൾ ഇടപെട്ടില്ല, ഞാൻ പറയട്ടെ എന്നാണ് പറഞ്ഞത്, പറഞ്ഞു തീർക്കൂ. നിങ്ങൾ ലിജുവിനോട് ചുരുക്കി അവസാനിപ്പിക്കും. നിങ്ങളുടെ സമയം, നിങ്ങൾ അബ്ജോദ് CPMനെതിരെ പറഞ്ഞാൽ ഞാൻ പറയണം, അബ്ജോദ് CPMനെതിരെ പറഞ്ഞ വാചകങ്ങൾ കേൾക്കണം, കേട്ടോ. കരിമണൽ മാസപ്പടിയായി, എന്താ നിങ്ങൾ പറഞ്ഞത്? അത് വിഡ്ഢിത്തരം പറയരുത് കേട്ടോ. ഒരു ആങ്കർ ആയതുകൊണ്ട് നിയമപരമായി നിലവിലുള്ള ഒരു രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്. അനിൽകുമാറിനോട് മുഖ്യമന്ത്രിയുടെ മകളെ ഈ ഇന്റെറിം സെറ്റിൽമെന്റ് ബോർഡിന്റെ രേഖയിലുള്ളതാണ്. അത് ഒഴിവാക്കി ഒരു കോടതി ഉത്തരവ് കൊണ്ടുവന്നാൽ ഞാൻ പിന്നെ അതേക്കുറിച്ച് മിണ്ടില്ല, ഒരു മാധ്യമ പ്രവർത്തകരും മിണ്ടില്ല. നേരത്തെ അനിൽകുമാർ പറഞ്ഞല്ലോ, എന്തുകൊണ്ട് വീണയെ കേട്ടില്ല ഇന്റെറിം സെറ്റിൽമെന്റ് ബോർഡ്? എന്നെ കൂടി കേൾക്കണമെന്ന് ആവശ്യപ്പെട്ട് വീണ എന്തുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചില്ല? ഈ എഴുതി വെച്ചിരിക്കുന്നത് നുണയാണെന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് വീണ ഹൈക്കോടതിയെ സമീപിച്ചില്ല? അങ്ങനെ സമീപിച്ച ചരിത്രമുണ്ടല്ലോ ഇന്റെറിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഒരുപാട് റിപ്പോർട്ടുകൾക്കെതിരെ. ബോംബെ ഹൈക്കോടതിയിൽ, ഗുജറാത്ത് ഹൈക്കോടതിയിൽ, നമ്മുടെ മദ്രാസ് ഹൈക്കോടതിയിൽ പോലും ഉണ്ടല്ലോ ചില പലർക്കും അനുകൂലമായ വിധിയും കിട്ടിയിട്ടുണ്ടല്ലോ. എന്തുകൊണ്ട് ഇത്രയും കളവ് ഈ ഉത്തരവിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് വീണ കോടതിയെ സമീപിക്കുന്നില്ല? വീണയെ കേട്ടില്ലെന്ന് പരാതി ഉണ്ടെങ്കിൽ കോടതിയെ സമീപിക്കുന്നത് എന്താ സമീപിക്കാത്തത്? പേടിയാണ് അബ്ജോദ്, ഞാൻ എനിക്കൂടെ ഒന്ന് പറയാനുണ്ട്. അബ്ജോദ് എനിക്കൂടെ പറയാനുണ്ട്, എന്നോടാണല്ലോ അദ്ദേഹം ഇടയ്ക്ക് ഒരു ചോദ്യം ചോദിച്ചത്, എനിക്കൂടെ പറയാനുണ്ട്. നിങ്ങൾ വിഡ്ഢിത്തരം പറയരുതെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. ഞാൻ പറയട്ടെ സാർ, നിങ്ങൾ വിഡ്ഢിത്തരം പറയരുതെന്ന് പറയാം, പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും കോൺഗ്രസിന് ഫണ്ട് വാങ്ങിച്ചു, അക്കൗണ്ടിൽ പണം കിട്ടി എന്നല്ല, അവർ കള്ളപ്പണം കൈകാര്യം ചെയ്യുമെന്ന് എഴുതി വെച്ചത്. അവർ കള്ളപ്പണക്കാരാണെന്ന് എഴുതി വെച്ച റിപ്പോർട്ട് അത് അതിവെച്ച് യുദ്ധം ചെയ്യാൻ ഞങ്ങൾ കുഴൽനാടത്തിന്റെ ഒരു സംശയവും പണം വാങ്ങിയിട്ടുണ്ടെന്ന്, അത് നേരായ രീതിയിലല്ല, നേരായ പണമല്ല ആ രീതിയിൽ കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം പണം വാങ്ങാനുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. PK കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു അങ്ങനെ പണം വാങ്ങാൻ എന്ത് കണക്കാണ് ഇവർ ഹാജരാക്കിയത്, എന്ത് രേഖയാണ് ഹാജരാക്കിയത്? ഒരു രസീതും ഹാജരാക്കിയിട്ടില്ല ഇന്നേ വരെ. അത് ഈ കമ്പനിക്ക് കാലാകാലങ്ങളായി നൽകിക്കൊടുത്തിട്ടുള്ള നിയമവിരുദ്ധമായ ആനുകൂല്യങ്ങൾക്ക് ലഭിച്ച പണം തന്നെയാണ്. നേരത്തെ അനിൽകുമാർ ചോദിച്ചു എന്ത് സഹായമാണ് പിണറായി വിജയന്റെ കാലത്ത് ചെയ്തു കൊടുത്തിട്ടുള്ളത്. ഒന്നല്ല, പിണറായി വിജയന്റെ കാലത്തല്ല, മാറി മാറി വന്ന സർക്കാരുകൾ ഈ കമ്പനിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങളുടെ നിരവധി രേഖകളുണ്ട്. ആ കമ്പനിക്ക് പുറത്തേക്ക് ഒഴുക്കാവുന്ന മാലിന്യങ്ങളുടെ തോത് മുതൽ ആ കമ്പനിക്കെതിരെ കേസ് നടത്തിയ പരിസ്ഥിതി പ്രവർത്തകർക്കെതിരെ സംസ്ഥാന സർക്കാരിന്റെ അഭിഭാഷകർ വാദിച്ചതുവരെയുള്ള നിരവധി തെളിവുകളുണ്ട്. അതുകൊണ്ട് CMRL ഒരു സഹായവും ചെയ്തു കൊടുത്തിട്ടില്ല എന്നൊന്നും പറയരുത്. അത് മറ്റൊരു വിഷയമാണ്, നമുക്ക് വേണമെങ്കിൽ ഒരു ദിവസം ഇരുന്ന് അത് ചർച്ച ചെയ്യാം. ഞാൻ അടുത്ത ആളിലേക്ക് പോകും. അനിൽ കൈ ഉയർത്തുന്നതുകൊണ്ട് മാത്രം പറഞ്ഞോളൂ, പറഞ്ഞു ചുരുക്കണം കേട്ടോ. ഞാൻ ചുരുക്കാം, അബ്ജോദ് എനിക്ക് പറയാമോ? കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യം, കൃത്യമായിട്ട് പറയുന്ന കാര്യം, കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ എല്ലാം എന്ന് പറയുമ്പോൾ BJP എന്റെ അതില്ല. കള്ളപ്പണം കൈകാര്യം ചെയ്യുന്ന BJP കടലാസയിലില്ല. എന്താ കടലാസ ഇല്ലാതെ വരുന്നത്? 18.5 കോടി രൂപ മാധ്യമങ്ങൾ കൈപ്പറ്റിയില്ലേ? അതിൽ ഏഷ്യാനെറ്റ് ഇല്ലയോ? ഇല്ല. ഇല്ലാന്ന് തെളിയിക്കണ എന്ത് വേണം? നിങ്ങളും കോടതി പോണം. അല്ലേ പറയാം, ഞാൻ പറയട്ടെ, മാധ്യമങ്ങളെല്ലാം ഉണ്ട്. ഞാൻ പറയട്ടെ, കൈപ്പറ്റിയ മാധ്യമങ്ങളുണ്ട് അനിൽകുമാർ. ഞാൻ പറയട്ടെ, മുഖ്യമന്ത്രിയുടെ PV എന്ന പിണറായി വിജയൻ ഞാനല്ല എന്ന് എഴുതി വെക്കപ്പെട്ട PV പറയുകയാണ്. അത് ഞാനല്ല, വേറെയും PVമാർ കാണും. ഇത് ഇല്ലാത്ത ആ റിപ്പോർട്ടിൽ ഇല്ലാത്ത ആൾ ഉണ്ടെന്ന് ഊഹിച്ച് ഉണ്ടെന്ന് അനുമാനിച്ച് കോടതിയിൽ പോകണമെന്ന് പറയുന്ന അനിൽകുമാറിനോട് എനിക്കൊരു ഒറ്റ ചോദ്യമേ ഉള്ളൂ. പേരുണ്ട് വീണ വിജയന്റെ കമ്പനിയുടെ, PV പിണറായി വിജയനാണെന്നുണ്ട്. ആർക്കും കോടതിയിൽ പോകണ്ട, ഒറ്റ കാര്യം. അബ്ജോദേ ഒരു കാര്യം ഞാൻ പറയാം
ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ കേന്ദ്രമന്ത്രി അവിടെ ഇരിക്കുമ്പോൾ കേന്ദ്രമന്ത്രി നടത്തുന്ന അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥയിലുള്ള ഏഷ്യാനെറ്റിൻ്റെ പേര് ബി ജെ പിക്കാരുടെ ഒരു കേന്ദ്ര സെറ്റിൽമെൻ്റ് ബോർഡ് എഴുതി വെക്കുമോ? തീരെ ഉപരമില്ലേ? ഈ രാജീവ് ചന്ദ്രശേഖർ ഉടമസ്ഥനായ ഏഷ്യാനെറ്റ് ന്യൂസിലാണ് പ്രിയപ്പെട്ട ഡോക്യുമെന്ററി നിരോധിച്ചതിനെതിരെ ആദ്യം ചർച്ച ചെയ്ത ഏഷ്യാനെറ്റ് ന്യൂസാണ് അനിൽകുമാർ. അത് മനസ്സിലാക്കണം. അല്ലാതെ ചാനലിന്റെ ഉടമസ്ഥന്റെ രാഷ്ട്രീയം പറഞ്ഞ് ഈ ചാനലിൽ ബി ജെ പിക്കെതിരെ ബി ജെ പി എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട്. അതേ ഗൗരവത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ജോൺ ബ്രിട്ട സെമ്പി അടക്കമുള്ള ആളുകളെ പങ്കെടുപ്പിച്ച് ചർച്ച ചെയ്തു. ഞാൻ നിങ്ങൾ വിഷയം മാറ്റാതെ ഞാൻ പറയുന്നത് രാജീവ് ചന്ദ്രശേഖർ ഉടമസ്ഥനായ ഏഷ്യാനെറ്റ് ചാനലിൻ്റെ പേര് ഇൻട്രീ സെറ്റിൽമെൻറ്റ് ബോർഡ് നിർമ്മലാ സീതാരാമൻ ജോലിക്കാർ എഴുതി വെക്കുമോ? സാമാന്യ ബുദ്ധി വേണ്ടേ? അത് എഴുതി വെക്കാത്തത് നിങ്ങൾ വിശുദ്ധരായത് പറയില്ല. വീണയുടെ കമ്പനി ഒരു അക്ഷരം മിണ്ടില്ല. ആകെ സംസാരിക്കുന്നത് ഇതുപോലെ ചർച്ചയ്ക്ക് വരുന്ന ആളുകളും എ കെ ബാലനെ പോലെയുള്ള ആളുകളുമാണ്. അദ്ദേഹമാണെങ്കിൽ ഈ കുഴലുമായി നടക്കുന്ന കുട്ടികളെ കുറിച്ച് പറയുന്നത് എന്ത് സേവനമാണെന്ന് ചോദിച്ചാൽ ശരി ശരി അനിൽ. ലിജു ഇടയ്ക്ക് കൈ ഉയർത്തിരുന്നു, പറഞ്ഞ അവസാനം ചുരുക്കി പറഞ്ഞു അതിനുത്തരവുണ്ട്. വെറുതെ ഇമ്മാ കിടന്നിങ്ങനെ പറഞ്ഞോളൂ ലിജു. പറയാം അബ്ജോദേ, സംസാരിക്കാം അബ്ജോദേ. അതായത് നേരത്തെ ഞാൻ ചർച്ചക്കിടയിൽ ഇടപെട്ട് പറയുകയല്ല, പക്ഷേ എങ്കിലും ചർച്ച മുന്നോട്ട് പോകുമ്പോൾ ഇതിന് മറുപടി പറഞ്ഞില്ലെങ്കിൽ ശരിയല്ല എന്നുള്ളതുകൊണ്ടാണ്. അനിൽകുമാർ ചോദിക്കുകയാണ് എവിടെയാണ് മുഖ്യമന്ത്രിയുടെ മകൾ, മുഖ്യമന്ത്രിയുടെ പേരിലാണ് വീണയ്ക്ക് പണം കിട്ടിയെന്നുള്ളൊരു പരാമർശം ഈ ജഡ്ജ്മെൻറ്റിൽ കാണിച്ചു തരാമോ എന്നൊരു വെല്ലുവിളിയാണ് അനിൽകുമാർ ഉയർത്തിയത്. ഞാൻ രണ്ട് മൂന്ന് സ്ഥലത്ത് പറഞ്ഞുതരാം അബ്ജോ അനിൽകുമാറെ. ഇതിൻ്റെ ഡിസിഷൻ, അതായത് പേജ് നമ്പർ 51, ആ ഡിസിഷൻ ഇൻ്റർ സെറ്റിൽമെൻറ്റ് ബോർഡ് ഡിസിഷൻ ഞാൻ വായിച്ചേൽപ്പിക്കാം. ഫോർ ദ ഡീറ്റെയിൽഡ് ഫൈൻഡിങ്സ് അറൈവ്ഡ് അറ്റ് ബൈ ദ ഡിപ്പാർട്ട്മെൻറ്റ് ബേസ്ഡ് ഓൺ വേരിയസ് സോൺ സ്റ്റേറ്റ്മെൻറ്റ്സ് ഓഫ് പേഴ്സൺസ് കണക്ടഡ് വിത്ത് ദ അഫേഴ്സ് ഓഫ് ദ ഫാമിലി, വി ഹോൾഡ് ദാറ്റ് എക്സാലോജിക്ക ഹാസ് നോട്ട് പ്രൊവൈഡ് എനി സർവീസ് അസ് പെർ ദ കണ്ടംപറേനിയസ് എവിഡൻസ് ഗ്യാദേർഡ് ഡ്യൂറിംഗ് ദ സെർച്ച്. ദ ഡിപ്പാർട്ട്മെൻറ്റ് ഹാസ് ഡെമോൺസ്ട്രേറ്റഡ് വിത്ത് ക്ലിഞ്ചിങ് എവിഡൻസ് ദാറ്റ് ദ ഫാക്ട് ദാറ്റ് ആപ്ലിക്കൻറ്റ് ഹാസ് മെയ്ഡ് പേയ്മെൻറ്സ് ത്രൂ ബാങ്കിംഗ് ചാനൽസ് ടു പേഴ്സൺസ് കണക്ടഡ് വിത്ത് എ പ്രോമിനൻറ്റ് പേഴ്സൺ ആൻഡ് ദെയർ ബൈ ക്ലെയിം ഇറ്റ് എസ് എ ഡിഡക്റ്റബിൾ എക്സ്പെൻസ് ആൻഡ് ക്ലെയിമിംഗ് ടു കോമ്പൻസേറ്റ് എ സർവീസ് ഹാസ് ബീൻ റെൻഡേഡ് ഓർ റിസീവ്ഡ്. വളരെ കൃത്യമായിട്ട് പ്രോമിനൻറ്റ് പേഴ്സൺ എന്ന് ഡിസിഷനിൽ പറഞ്ഞു. എന്നിട്ട് മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞിരിക്കുന്ന പേജുകൂടെ ഞാൻ വായിച്ചേൽപ്പിക്കാം. പേജ് നമ്പർ 48, കേട്ടോ അരുൺകുമാറെ, പിന്നെ അനിൽകുമാറെ. ദിസ് ക്ലെയിം ഓഫ് ദ അസസ്സി ഷുഡ് നോട്ട് ഹാസ് ബീൻ സീൻ ഇൻ ദ ബാക്ക്ഗ്രൗണ്ട് ഓഫ് അതർ ക്ലെയിംസ് ദാറ്റ് they had to make payments to politicians. Miss Veena T is a daughter of a prominent politician to whom the other payments have been made. Kaash adheyam medichu nu parinjirikkya as per assessee's own decision as his admission ennu thodangi exalogic valare krithyamaya oru paragraph muluvan parinjirikkunnathu Veena T ennu parayathu samsthanathe oru prominent personality-yude magalanennum അതുമായി ബന്ധപ്പെട്ട് കർത്ത കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ്, ഇത്തരം പല കാര്യങ്ങളും കൊടുത്തെങ്കിൽ മാത്രമേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള കൃത്യമായ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടും അനിൽകുമാർ ഇവിടുന്ന് പറയുകയാണ്. അതായത് നിങ്ങൾ ഈ കേട്ടോണ്ടിരിക്കുന്ന ഈ അന്തംഗമ്മി സഹാക്കളെ സൂചിപ്പിക്കാൻ വേണ്ടിയില്ല ഇത് പറയുന്നത്. ഇതൊരു ജഡ്ജ്മെൻറ്റിൽ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ പേരെടുത്ത് പറഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകളുടെ വീണ ടി എന്ന് പറഞ്ഞിട്ട് ഈ വീണ ടി ഒരു പ്രോമിനൻ്റ് പൊളിറ്റീഷ്യന്റെ മകളാണെന്ന് പറയും. ഇനി ഒരു വിശദീകരണവും ഇല്ല. ഞാൻ ചോദിച്ച ഞാൻ പറയട്ടെ ഞാൻ ചോദിച്ച ചോദ്യം ഇത്രേ ഉള്ളൂ. കേരള മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ മകളാണ് വീണ എന്ന കാര്യമൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? അത് എഴുതി വെക്കേണ്ട കാര്യമില്ല. ചോദ്യം ഇതാണ്, മുഖ്യമന്ത്രിയുടെ പദവി അത്തരമൊരു കരാറിലേക്ക് സഹായകരമായി എന്ന് എഴുതിയിട്ടില്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? കേരളത്തിലെ സർക്കാർ എന്തെങ്കിലും അവർക്ക് ചെയ്തു കൊടുക്കില്ല. നിങ്ങൾ ഊഹിച്ച പോരാ. ഇല്ലില്ല, അതില്ല. വായിച്ചു കേൾപ്പിക്കാം. കേരള സർക്കാർ നിങ്ങൾ കാര്യം പറയാൻ സമയം കഴിഞ്ഞാൽ ബഹളം വെച്ചാൽ മതിയോ? നിങ്ങൾ ഈ അലമ്പുണ്ടാക്കി ബാക്കിയുള്ളവരെ കൊണ്ട് സംസാരിപ്പിക്കാതിരിക്കാൻ നിങ്ങൾ പറയാനുള്ളത് നിങ്ങൾ പറഞ്ഞു. ഇനി ഞാൻ പറയാനുള്ളത് നിങ്ങൾ കേൾക്കൂ.
അത് കേട്ടിട്ട് നിങ്ങൾ മറുപടി പറയൂ. ഒന്ന്, ഇൻകം ടാക്സ് സെറ്റിൽമെൻറ്റ് ബോർഡ് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു, വീണ വിജയൻ എന്ന് പറയുന്ന ടി വീണയ്ക്ക്, വീണ തൈക്കണ്ടിക്ക്, അവരുടെ എക്സാലോജി കമ്പനിക്ക് ഈ കാശ് കിട്ടിയതിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തിലെ ഒരു പ്രോമിനൻ്റ് പേഴ്സണാലിറ്റിയുടെ മകളായതുകൊണ്ടാണ് എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയുടെ മകളെന്ന കപ്പാസിറ്റിയിലല്ലാതെ മറ്റെന്തെങ്കിലും തരത്തിൽ വീണയ്ക്ക് പൈസ കിട്ടിയോ? അപ്പോൾ കൃത്യമായിട്ട് ഈ ജഡ്ജ്മെൻ്റ് ഞാൻ പറഞ്ഞ പാരഗ്രാഫ് ഡിസിഷൻ പേജ് നമ്പർ 51, പേജ് നമ്പർ 48, ഈ പേജുകളെല്ലാം തന്നെ പിണറായി വിജയന്റെ മകളെ വേരിയസ് പേയ്മെന്റ്സ് ടു ബി മെയ്ഡ് ഔട്ട്സൈഡ് ഓഫ് ബാങ്കിംഗ് ചാനൽ, ഞാൻ വായിച്ചു, ഞാൻ നേരത്തെ വായിച്ചു, റണ്ണിംഗ് ഓഫ് ദി ബിസിനസ് വിത്ത് അൺഇന്ററപ്റ്റഡ് ഫ്ലോ ഓഫ് റോ മെറ്റീരിയൽസ് ആൻഡ് സർവീസസ്. അതായത് ഒരുപാട് രാഷ്ട്രീയക്കാർക്ക് അയാളുടെ ബിസിനസ്സിൽ വഴിവിട്ട് സഹായം കിട്ടാൻ വേണ്ടി പണം നൽകണമായിരുന്നു. അങ്ങനെ പണം നൽകുന്ന കൂട്ടത്തിൽ പിണറായി വിജയനും നൽകണമായിരുന്നു. ആ നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് വീണ ടീക്കും എക്സാലോജിക്കിനും പണം നൽകിയതെന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്. അത് വ്യാഖ്യാനിക്കണ്ട, അഭ്യോദയ അത് വ്യാഖ്യാനമല്ല, വ്യാഖ്യാനമല്ല, വളരെ കൃത്യമായി പറഞ്ഞിരിക്കുകയാണല്ലോ. ഞാൻ പറയട്ടെ, അഭ്യോദയ ഗണവിൽ ഇടവേളയ്ക്ക് ശേഷം ഇതിന്റെ മലയാള തർജ്ജമയുമായി ഞാൻ തിരിച്ചെത്താം. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം. നസീറുദ്ദീന്, നിങ്ങൾക്ക് രണ്ടുപേർക്കും, അനിലിനും ലിജുവിന് ഞാൻ സമയം തരാം. നസീറുദ്ദീൻ ഇപ്പോൾ കേൾക്കാമോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കേൾക്കാമോ നസീറുദ്ദീൻ? കേൾക്കാം. നസീറുദ്ദീനിലേക്ക് വരുന്നതിന് മുമ്പ്, ഇപ്പോൾ കേൾക്കാം, വരുന്നതിന് മുമ്പ് ഇതിലൊരു നമ്മൾ ഈ മാസപ്പടിയെക്കുറിച്ചും ഈ സേവനത്തിന് നൽകിയ പണത്തെക്കുറിച്ചും ഒക്കെയാണ്. ഈ നമുക്കൊക്കെ പണത്തിന് ആവശ്യം വന്നാൽ എന്താണ് ചെയ്യുക എന്നൊക്കെ നമുക്കറിയാം. ലോൺ എടുക്കുക അല്ലെങ്കിൽ പണയം വെക്കുക, ഇതൊക്കെയാണ് ചെയ്യുക. പക്ഷേ ഇവർക്കൊന്നും അത് വേണ്ടി വരുന്നില്ല. ഈ എക്സാലോജിക്കിൻ്റെ തന്നെ കണക്ക് പുസ്തകത്തിൽ അവർക്ക് അൺസെക്യൂർഡ് ലോൺ നൽകിയിട്ടുള്ള കമ്പനികളിൽ ഒന്നിൻ്റെ പേരാണ് എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ്. അത് March 31, 2019 വരെ 488,000 അടുത്ത വർഷം, അതിന് മുമ്പത്തെ വർഷത്തെ കണക്ക് പ്രകാരം 1,00,000 ഈ എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ്സ് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. അത് ഈ നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന വിഷയവുമായി ബന്ധപ്പെട്ടാണ്. അതിൻ്റെ ബോർഡ് മെമ്പർമാർ ജെ എ ശശിധരൻ കർത്തയും ശക്തിവിലാസ് നാരായണൻ കർത്ത ശശിധരൻ കർത്തയൊക്കെയാണ്. അതായത് ഈ കരിമണൽ കമ്പനിക്ക് നൽകിയ സേവനത്തിൻ്റെ ഭാഗമല്ലാതെ ഈ വായ്പയും ഇതുമൊക്കെ ഈ പറഞ്ഞ ആളുകൾക്ക് കിട്ടുന്നുണ്ട്. ഏത് തരം ബന്ധമാണ്, എന്ത് തരം സേവനമാണ് എന്നൊക്കെ സാധാരണക്കാർ ഊഹിക്കാൻ അധികം തെളിവുകൾ തേടി പോകേണ്ടതില്ല. നേരത്തെ ഈ അനിൽകുമാർ എൻ്റെ അടുത്ത് പറഞ്ഞു ഏതെങ്കിലും ഒരു സി എക്കാരനെ ചോദിച്ചാൽ എക്സാലോജിക്കിൻ്റെ എല്ലാ രേഖകളും നൽകാമെന്ന്. അങ്ങനെയെങ്കിൽ ഒരു സി എക്കാരനുമായി, നിങ്ങൾക്ക് കൂടി താല്പര്യമുള്ള ഒരു സി എക്കാരനുമായി വന്നാൽ ഈ എക്സാലോജിക്കിൻ്റെ എല്ലാ രേഖകളും പരിശോധിക്കാൻ നൽകുമോ എന്നൊന്ന് അന്വേഷിക്കണം. അങ്ങനെയാണെങ്കിൽ ആ വെല്ലുവിളി നമുക്ക് ഏറ്റെടുക്കാം. ഒന്നുമല്ലെങ്കിൽ സുതാര്യമായി കാര്യങ്ങൾ നടക്കുമല്ലോ. ഈ നസീറുദ്ദീനിലേക്ക് വന്നാൽ, ഈ IGST അടച്ചു എന്ന വാദം കൊണ്ട് മാത്യു കുഴൽനാടൻ്റെ ലിജു ഞാൻ വന്നാൽ പോരെ? ഇല്ലെങ്കിൽ നസീറുദ്ദീനോട് ചോദിച്ചതേ ഇല്ല ഇതുവരെ നസീറുദ്ദീൻ സംസാരിക്കുന്നത്. അദ്ദേഹത്തിന് പറയാനുള്ളത് കൂടി കേൾക്കണമല്ലോ. ഈ മാത്യു കുഴൽനാടൻ്റെ വെല്ലുവിളിയും അതിൻ്റെ മറുപടിയും കൊണ്ട് ഈ വിഷയത്തിൻ്റെ മെറിറ്റിൽ നിന്ന് കാര്യങ്ങൾ മാറിപ്പോകുന്നുണ്ടോ? കേൾക്കുന്നില്ല. നസീറുദ്ദീൻ ചോദിക്കൂ, നേരത്തെ കേട്ടില്ല. നസീറുദ്ദീൻ, ഈ മാത്യുവിന്റെ വെല്ലുവിളിയും അതിനുള്ള മറുപടിയും IGST അടച്ചു എന്ന കണക്കുകൊണ്ട് ഈ വിഷയത്തിൽ ഉയർന്നു വന്ന ധാർമ്മിക പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, നിയമപരമായ പ്രശ്നങ്ങൾ, നിയമലംഘനങ്ങൾ ഒക്കെ മാഞ്ഞു പോകുമോ? അല്ല, നമ്മൾ ഈ ചർച്ചയുടെ മൊത്തം സ്വഭാവം തന്നെ എടുത്തു നോക്കിയാൽ മൗലികമായ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച നടക്കുന്നേ ഇല്ല. അടിസ്ഥാന പ്രശ്നം എന്താണ് ഇവിടെ? ഇവിടെ നമ്മുടെ മുന്നിൽ ഒരു റിപ്പോർട്ടുണ്ട്. അത് ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡിയുടേതാണ്. അത് ഇവർ പ്രചരിപ്പിക്കുന്നത് പോലെ കേവലം ഒരു ബ്യൂറോക്രാറ്റിക് സംവിധാനമോ അല്ലെങ്കിൽ BJP വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നതോ ആയിട്ടുള്ളൊരു സംവിധാനമോ അല്ല കേന്ദ്ര സർക്കാരിൻ്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലുള്ള. അതൊരു അർദ്ധ ജുഡീഷ്യൽ സംവിധാനമാണ് ഈ ഇൻ്റെറിം സെറ്റിൽമെൻറ്റ് ബോഡി എന്ന് പറഞ്ഞ് നമ്പർ വൺ. അടുത്തത്, ഇവർ പ്രചരിപ്പിക്കുന്ന പല പ്രചാരണങ്ങളും നോക്കും. ചർച്ച അതിനെക്കുറിച്ചാണ്, അതായത് ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ തെറ്റായൊരു പ്രിമൈസ് അവർ സെറ്റ് ചെയ്യുകയാണ്. അവർ ഒരു കോണ്ടെക്സ്റ്റ് തെറ്റായിട്ട് സെറ്റ് ചെയ്യുകയാണ്. അതിനുവേണ്ടി നുണപ്രചരണങ്ങൾ അഴിച്ചുവിടുകയാണ്. ഒന്നാമത്തെ നോക്കും, ഈ ബാലൻ, ബഹുമാനപ്പെട്ട മന്ത്രി ബാലൻ ഈ ഇതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഒരു വ്യക്തി
ഒരു പരാമർശം പ്രതികൂലമായി കൊടുത്തതിൻ്റെ പേരിൽ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏകദേശം ആ അർത്ഥത്തിലുള്ള വാചകം, കൃത്യമായ വാചകം ഞാൻ ഓർക്കുന്നില്ല. ഒരു വ്യക്തി പരാമർശം കൊടുത്തു ഇവർക്കെതിരെ, അല്ലെങ്കിൽ ഇവരെ കമ്പനി സേവനം നൽകിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. തീർത്തും തെറ്റാണ്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാല് പേരെങ്കിലും, അതായത് അവിടെയുള്ള ഐ ടി മേധാവി, പിന്നെ അവിടുത്തെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ, ചീഫ്, പിന്നെ വേറെയും രണ്ട് സീനിയർ ആയിട്ടുള്ള ആൾക്കാർ റിപ്പോർട്ടിൽ കൃത്യമായി ഇവർക്കെതിരെ മൊഴി കൊടുത്തിട്ടുണ്ട്. അതാണ് ഒരാളെന്ന് പറഞ്ഞിട്ടുള്ള കേവല പരാമർശമായിട്ട് ശ്രീ ബാലൻ ചുരുക്കുന്നത്. കൃത്യമായിട്ടൊരു അജണ്ടയാണ്. അതായത് ഇവർ സെറ്റ് ചെയ്യുന്നത് ചില നുണപ്രചരണങ്ങളും ചില അർദ്ധസത്യങ്ങളും ചില മൂടിവെക്കലും വഴി തെറ്റായിട്ടുള്ളൊരു പ്രിമൈസ് സെറ്റ് ചെയ്യുക, എന്നിട്ട് അതിനെപ്പറ്റി നിരന്തരം ചർച്ച പറയുക, എന്നിട്ട് വേറെ പലതിലേക്കും പോകുന്നു. അവിടെ കോൺഗ്രസ് അല്ലേ ഭരിക്കുന്നത്, അല്ലെങ്കിൽ കുഴൽനാടൻ ഇങ്ങനെയല്ലേ, ഉമ്മൻചാണ്ടി കള്ളപ്പണത്തിൻ്റെ ആളല്ലേ, ഇങ്ങനെ വേറെ തീർത്തും തെറ്റായിട്ടുള്ള ദിശയിലേക്ക് ചർച്ചയാണ് ചെയ്യുന്നത്. ഇവിടെയുള്ള യഥാർത്ഥ പ്രശ്നം എന്താണ്, അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്. ഇവിടെ കമ്പനിക്ക് ഇവിടെ സോഫ്റ്റ്വെയർ മെയിൻ്റനൻസ് മാനേജ്മെൻറ്റ് ആൻഡ് ഡെവലപ്മെൻറ്റ് ഈ മൂന്ന് സംഗതിക്കുമായിട്ടാണ് കാശ് കൊടുക്കുന്നത്, എക്സാലോജി കമ്പനിക്ക് കൊടുക്കുന്നത് എന്നാണ് കരാറിൽ പറയുന്നത്. പിന്നീട് അവർ മാർക്കറ്റിങ്ങിനായിട്ടും മറ്റ് ചില ഐ ടി സേവനങ്ങൾക്കായിട്ടും ശ്രീമതി വീണ വിജയനുമായിട്ടും മറ്റൊരു കരാറും ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഈ കരാറിൽ പറഞ്ഞ സേവനങ്ങൾ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല എന്നാണ് ഇവിടെ കാതലായ വിഷയം. ഇങ്ങനെ ഇല്ലാത്ത സേവനങ്ങൾക്ക് പണം കൊടുത്തത് മറ്റ് ചില താല്പര്യങ്ങളുടെ പുറത്താണെന്നും നികുതി കെട്ടിപ്പിന്റെ ഭാഗമായിട്ടാണെന്നാണ് ആരോപണം. ആ ആരോപണം ഐ ടി മേഖലയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്ന ആളല്ലോ, ആളാണല്ലോ. ഈ ഇല്ലാത്ത സേവനങ്ങൾ അല്ല, സേവനങ്ങൾ ഉണ്ട്, അതൊരു നോൺ ഡിസ്ക്ലോഷർ പാക്ട് അല്ലെങ്കിൽ ഒരു ഒരു വ്യവസ്ഥ ഈ കരാറിലുണ്ട്. അതുകൊണ്ട് അത് വെളിപ്പെടുത്താൻ കഴിയില്ല. ഈ നസറുദ്ദീൻ്റെ അനുഭവത്തിൽ ഈ സി എം ആർ എൽ എന്തൊക്കെ സോഫ്റ്റ്വെയർ ആണ് ഉപയോഗിക്കുന്നത് നമുക്കറിയാം. അത് അവർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തോ പവർ പോയിൻറ്റോ മൈക്രോസോഫ്റ്റ് വേർഡോ ഔട്ട്ലുക്കോ ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നൽകുന്ന സേവനങ്ങൾ തന്നെയുമല്ല, ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനിക്ക് ആവശ്യമായ ഐ ടി സേവനങ്ങൾ എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും കമ്പനികൾ ഇത്തരമൊരു കരാറിലെ വ്യവസ്ഥകൾ നൽകുന്ന സേവനങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നത് കേട്ടുകേൾവിയുണ്ടോ? നമ്മൾ ഈ നോൺ ഡിസ്ക്ലോഷർ അഗ്രിമെൻ്റൊക്കെ വെക്കുന്നത് അതുപോലുള്ള കമ്പനികളുമായിട്ട്, അല്ലെങ്കിൽ രഹസ്യാത്മക സ്വഭാവം പുലർത്തുന്ന ഏതെങ്കിലും, ഇപ്പം പ്രതിരോധ മേഖലയിൽ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്, മറ്റ് കമ്പനികളുമായിട്ടും ഉണ്ടാവാറുണ്ട്. പക്ഷേ കൃത്യമായും ഒരു കമ്പനി പ്രതിസ്ഥാനത്ത് വരുമ്പോൾ, അവർക്കെതിരിൽ നികുതി വെട്ടിപ്പിൻ്റെ ആരോപണം ഉണ്ടാകുമ്പോൾ, ഏത് കമ്പനിയായാലും, നമ്മൾ ഒരുപാട് വിവാദങ്ങൾ ഐ ടി മേഖലയിൽ കണ്ടതല്ലേ. ഇവിടെ സത്യം ഇൻഫോ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് കമ്പനിയുടെ വിവാദങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മറ്റ് മേഖലകളിൽ പോലെ തട്ടിപ്പുകളും നികുതി വെട്ടിപ്പുകളും മറ്റ് അഴിമതി ആരോപണങ്ങളും ഒക്കെ ഐ ടി മേഖലയിലും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഒരു കമ്പനി പ്രതിസ്ഥാനത്ത് വരുമ്പോൾ, അല്ലെങ്കിൽ ആരോപണ വിധേയമാകുമ്പോൾ, ആ കമ്പനിയുടെ ഭാഗം കൃത്യമായിട്ട് വിശദീകരിക്കാറുണ്ട്. അത് കരാറിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകണമെന്നല്ല ഞാൻ പറയുന്നത്. അല്ലാതെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ചുരുങ്ങിയ കാര്യങ്ങളിലും എന്ത് രീതിയിലുള്ള സേവനമായിരുന്നു നൽകിയിരുന്നതെങ്കിലും പറയും. പക്ഷേ ഇവിടെ നോക്കൂ, ഇവിടെ ഈ ശ്രീ അനിൽകുമാറിനെ പോലുള്ളവർ, പിന്നെ വേറെയും സി പി എം നേതാക്കളായിട്ട് അല്ലെങ്കിൽ വക്താക്കളായിട്ട് ചാനലിൽ വന്നവരുടേത് പരിശോധിച്ചാൽ പലരും പല കാര്യമാണ് പറയുന്നത്. ചിലർ പറയുന്നത് എ എം സി ആയിരുന്നു, ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്റ്റ് ആയിരുന്നു നടത്തിയിരുന്നത്. അങ്ങനെ ഒരു വാക്ക് പോലും ആ റിപ്പോർട്ടിൽ എവിടെയും ഇല്ല, അത് പോട്ടെ. വേറെ ചിലർ പറയുന്നത് മൈക്രോസോഫ്റ്റ് എക്സലിനും ഔട്ട്ലുക്കിനും അല്ലെങ്കിൽ ഔട്ട്ലുക്ക് പോലുള്ളതിന് സേവനം നൽകിയെന്നാണ്. അതൊക്കെ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾ വളരെ ഗംഭീരമായിട്ട് സപ്പോർട്ട് ചെയ്യാവുന്ന സോഫ്റ്റ്വെയർ ആണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന വസ്തു, അതും പോട്ടെ. എന്താണ് ചെയ്തത് എന്നതിൽ ഇന്നേ വരെ എന്തായിരുന്നു സേവനം എന്നതിനെക്കുറിച്ചൊരു സൂചന പോലും ശ്രീമതി വീണ വിജയൻ പറഞ്ഞിട്ടില്ല. നേരത്തെ അബ്ജോ സൂചിപ്പിച്ചതുപോലെ, ഇവർ സേവനം നൽകിയിട്ടുണ്ടെങ്കിൽ, അവരുടെ അല്ലെങ്കിൽ ഈ കമ്പനിക്ക് സേവനം കിട്ടിയിട്ടുണ്ടെങ്കിൽ, തങ്ങൾക്കെതിരായ പരാമർശത്തിൽ പരാമർശം നീക്കാൻ വേണ്ടി ഇവർക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. സി എം ആർ എൽ അങ്ങനെ സമീപിച്ചിട്ടില്ല. അങ്ങനെ ഹൈക്കോടതിയിൽ പോയി, സുപ്രീം കോടതിയിൽ പോയ ഒരുപാട് പേർ അനുകൂല വിധികൾ ഇതിനെതിരെ കിട്ടിയ ചരിത്രവുമുണ്ട്. അതൊരു, അതാ ഞാൻ പറഞ്ഞത്, ഒരു അതിന് ലഭിച്ച സേവനങ്ങളുടെ തെളിവ് വേണം ഹാജരാക്കാൻ. അങ്ങനെ ലഭിച്ച സേവനങ്ങളുടെ തെളിവ് ഹാജരാക്കാൻ കഴിയില്ലെങ്കിൽ അതിലേക്കാണ് വരുന്നത്. അതിലേക്കാണ് ഞാൻ വരുന്നത്. അതാണ് ഇതിന്റെ ക്രക്സ്. എന്താ ഈ നമ്മളൊരു ഐ ടി സേവനം നൽകി എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് സ്ഥാപിക്കാൻ പറ്റുന്നതാണ്. കാരണം ഐ ടി മേഖലയിലുള്ള ഏതൊരു സപ്പോർട്ട് കോൺട്രാക്റ്റ് ആവട്ടെ, സോഫ്റ്റ്വെയർ ഡെവലപ്മെൻ്റ് ആവട്ടെ, എന്തെടുത്ത് നോക്കിയാലും വളരെ കൃത്യമായിട്ട് എല്ലാം ഇലക്ട്രോണിക്കലി റെക്കോർഡഡ് ആയിരിക്കും. അല്ലാതെ ഒരു ഇമെയിൽ പോലും ഉണ്ടാവില്ല. നമ്മളൊരു ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്റ്റിൻ്റെ ഭാഗമായിട്ട് ഒരു സപ്പോർട്ട്
ഏറ്റവും ചെറിയൊരു സപ്പോർട്ട് റിക്വസ്റ്റ് ആണെങ്കിൽ പോലും അതിനൊരു ടിക്കറ്റ് ഓപ്പൺ ചെയ്യും, അതിന് ആ ടിക്കറ്റിൽ എന്ത് നടപടിയെടുത്തു എന്ന് കൃത്യമായ റെക്കോർഡ് ഉണ്ടാവും. എന്നിട്ട് വർഷാവർഷം ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്ട് നമ്മൾ റിന്യൂ ചെയ്യുന്നത് പോലും ഈ വർഷം എത്ര സപ്പോർട്ട് ടിക്കറ്റ് ഓപ്പൺ ചെയ്തു, അതിന് എത്ര പെട്ടെന്ന് പരിഹാരമുണ്ടായി. അത് ഇത്ര പെട്ടെന്ന് പരിഹാരമുണ്ടായിട്ടില്ലെങ്കിൽ നമ്മൾ സോഫ്റ്റ്വെയർ ലെവൽ എഗ്രിമെൻറ്റ് സർവീസ് ലെവൽ എഗ്രിമെൻ്റ് ഉണ്ടാവും, എസ് എൽ എ, അത് മീറ്റ് ചെയ്തില്ല, അത് ഇത്ര അതിനനുസരിച്ച് റീനെഗോഷിയേറ്റ് ചെയ്യണം കരാർ, ഇങ്ങനെയെല്ലാം ഉണ്ടാകുന്ന കൃത്യമായി ഇലക്ട്രോണിക്കലി റെക്കോർഡിക്കലി എല്ലാറ്റിനും തെളിവുണ്ടായിക്കൊണ്ടാണ് ഏതൊരു അതെ അതാണ് ഞാൻ പറയുന്നത്. ഇവിടെ കോഴിക്കോടൊക്കെ ഉള്ള നമ്മൾ ഒരാളുള്ള കമ്പനിയാണെങ്കിൽ പോലും ഒരു ഐ ടി സേവനം നൽകുമ്പോൾ ഇതുപോലെ കൃത്യമായ തെളിവുകളുണ്ടാവും. അവർ ടിക്കറ്റ് ഓപ്പൺ ചെയ്യും, അവർ സർവീസ് എത്ര സമയമെടുത്തു, എത്ര സമയത്തിനുള്ളിൽ ഇത് റിസോൾവ് ചെയ്തു, എല്ലാം ഉണ്ടാവും. അപ്പം അങ്ങനെ വല്ല തെളിവും വല്ല സേവനവും അവിടെ നടന്നിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് അതിന് തെളിവ് നൽകാമായിരുന്നു. ഇനി ആ തെളിവ് ഈ പറഞ്ഞ ഇവർ ആരോപിക്കുന്നത് പോലെ ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുള്ള ശ്രമങ്ങളായിരുന്നു െങ്കിൽ അതിനെതിരെ ഹൈക്കോടതിയിൽ പോകാമായിരുന്നു ഈ തെളിവുകൾ ഉണ്ടായിരുന്നെങ്കിൽ. അപ്പോൾ ആ രീതിയിലുള്ള യാതൊരു തെളിവുകളും ഇല്ല എന്നതാണ് ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നം. ആ വിഷയം ചർച്ച ചെയ്യാതെ ഇനി എനിക്ക് അനിൽകുമാറിനോട് ചോദിക്കാനുള്ളതാണ്, എന്തായിരുന്നു സേവനം? ആ സേവനത്തെക്കുറിച്ച് വെറുതെ ഒന്ന് പറയാം, അല്ലെങ്കിൽ എന്തുകൊണ്ട് ആ സേവനം സ്ഥാപിക്കാൻ വേണ്ടി ഹൈക്കോടതിയിലോ മറ്റുള്ളിടത്തോ പോയില്ല? അതിന് മറുപടി പറഞ്ഞാൽ തീർന്നു ഈ പ്രശ്നം. ബാക്കിയുള്ളതൊക്കെ കോൺഗ്രസ്സുകാർ എന്ത് ചെയ്യുന്നു എന്നുള്ളതൊക്കെ അവരോട് ചോദിക്കട്ടെ. ഞാൻ എതിരല്ല, ശ്രീ ലിജു അവിടെ ഉണ്ട്, മാത്യു കുഴൽനാടൻ പുറത്തുണ്ടാവും, അവർ തമ്മിൽ തീർക്കട്ടെ. പക്ഷേ ഇവിടെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം, ഒരു അർദ്ധ ജുഡീഷ്യൽ സംവിധാനത്തിലൂടെ മുഖ്യമന്ത്രിയുടെ മകൾ നേതൃത്വം നൽകുന്ന ഒരു കമ്പനി സേവനം നൽകാതെ നികുതി വെട്ടിപ്പിന് കൂട്ടുനിന്നു എന്നതാണ് ആരോപണം. അത് ഇതുവരെ വസ്തുതാപരമായി ബന്ധപ്പെട്ട് എന്ന ചോദ്യം പോലും ആരും ഉയർത്തുന്നില്ല. സ്വാഭാവികമായും പരിസ്ഥിതി വകുപ്പ് ചുമതലയുള്ള മന്ത്രിയുടെ മകൾ പരിസ്ഥിതി ചൂഷണം നടത്തുന്ന ഒരു കമ്പനിക്ക് സേവനം നൽകുന്നത് അതിനെന്താണ്? മുഖ്യമന്ത്രിയുടെ മകൾക്ക് വ്യവസായം നടത്തിക്കൂടെ, ബിസിനസ് നടത്തിക്കൂടെ എന്ന് മറുചോദ്യം കിട്ടുന്ന കാലത്ത് അതുപോലും ആരും ചോദിക്കുന്നില്ല. വളരെ ലളിതമായ ചോദ്യമാണ് ഈ സി എം ആർ പവർ ബിൽഡർ. ഈ സോഫ്റ്റ്വെയറുകൾ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി എന്ത് സേവനമാണ് ഇത്രയും തുകയ്ക്ക് നൽകിയതെന്ന വളരെ ലളിതമായ ചോദ്യത്തിന് വളരെ ലളിതമായ ഒരു ഉത്തരം വീണയ്ക്കോ എക്സാലോജിക്കനോ നൽകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ പണ്ടേ ഈ വിവാദം കെട്ടടങ്ങിയേനെ. നമുക്ക് വേഗം തിരിച്ചെത്താം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം. ശ്രീ അനിൽകുമാർ, രണ്ടുപേർക്കും പറയാനുള്ള മറുപടി ഉണ്ടാകും, അതിന് ചുരുക്കി പറയണം. എനിക്ക് വളരെ ലളിതമായി സി പി എമ്മിനെ ഒന്ന് ഉപദേശിക്കാൻ നമ്മൾ ആളല്ലെങ്കിൽ നമുക്ക് അടുത്തൊരു വിഷയത്തിലേക്ക് ഈ ചർച്ചകൾ വരും ദിവസങ്ങളിലും കൊണ്ടുപോകാൻ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഈ ഇന്റെറിം സെറ്റിൽമെൻറ്റ് ബോർഡ് കേന്ദ്ര സർക്കാരിൻ്റെ കളിപ്പാവയാണ്, ബി ജെ പി രാഷ്ട്രീയ എതിരാളികളെ കൊടുക്കാൻ ഉപയോഗിക്കുന്നതാണ്. ഞങ്ങളുടെ മുഖ്യമന്ത്രിയുടെ പേര്, ഞങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകളുടെ പേര്, ഞങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനത്തിൻ്റെ പേര് ദുരുപയോഗം ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ തെറ്റായി വ്യാഖ്യാനിക്കാനുള്ള ഇടം നൽകിയിരിക്കുന്നു, അത് റദ്ദാക്കണമെന്ന്. ഈ രാജ്യത്ത് ഇതൊരു ഭരണഘടന നിലനിൽക്കുന്ന രാജ്യമല്ലേ, ഒരു വ്യക്തിക്കുള്ള അടിസ്ഥാന മൗലികാവകാശങ്ങളുണ്ടല്ലോ, കോടതിയെ സമീപിക്കുക. രണ്ട്, ഈ വീണ നൽകിയ വളരെ ലളിതമായ ഭാഷയിൽ പറയാൻ കഴിയുന്ന ഈ സേവനങ്ങൾ എന്തൊക്കെയെന്ന് വ്യക്തമാക്കുക. അങ്ങനെയെങ്കിൽ തീരും ഈ വിവാദം. ഏതെങ്കിലും വിവാദം നാളെ തീരുമെന്ന് കരുതിയിട്ടാണോ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഓരോന്നോരോന്ന് കെട്ടിപ്പൊക്കിക്കൊണ്ടിരിക്കുന്നത്? ഞങ്ങൾക്കൊരു ബന്ധമില്ലാത്ത സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ ഖുറാൻ്റെ കടത്ത്, ഈന്തപ്പഴം കടത്ത്, കൈതോലപ്പായ ഇതൊക്കെ ഉണ്ടായിട്ടാണോ? ഇതിലേതെങ്കിലും ഞങ്ങളുടെ മുഖ്യമന്ത്രി ഉണ്ടാവും. ഞങ്ങളെക്കുറിച്ച് പറഞ്ഞ എത്രയോ വലിയ കള്ളങ്ങൾ ഇതെല്ലാം ഇന്ന് തീരും? അബ്ജോദ് ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഞാൻ പറയുന്നത് ഇത് കൃത്യമായ രാഷ്ട്രീയ അജണ്ടയാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അന്നേ പറഞ്ഞു. ഇപ്പോഴും ഞങ്ങളതിൽ ഉറച്ചു വിശ്വസിക്കുന്നു. അവതരിപ്പിച്ചല്ലോ അദ്ദേഹം നസറുദ്ദീൻ, ആ അദ്ദേഹത്തിൻ്റെ അത് പറയാമല്ലോ കൃത്യമായിട്ട് പറയാം. നസറുദ്ദീൻ പറഞ്ഞു, ഉമ്മൻചാണ്ടി കള്ളപ്പണം കൈകാര്യം ചെയ്ത് ഇവിടെ പറയേണ്ട കാര്യമില്ല, അനാവശ്യമായ കാര്യമാണ്. ഉമ്മൻചാണ്ടി കള്ളപ്പണം കൊണ്ടുപോയെന്നാണ് അതിൻ്റെ എഴുതി വെച്ചിരിക്കുന്നത്. അത് ആഭരണമാണോ കോൺഗ്രസിന്? രമേശ് ചെന്നിത്തല കള്ളപ്പണം കൈകാര്യം ചെയ്യുന്ന എഴുതി വെച്ചിരിക്കുന്നത് സുരേന്ദ്രനെ പോലെ. അപ്പോൾ സുരേന്ദ്രൻ്റെ കള്ളപ്പണം പോലെ തന്നെയാണ് അവിടെ അതിൻ്റെ എഴുതി വെച്ചിട്ടുണ്ട്. സുരേന്ദ്രൻ്റെ കള്ളപ്പണം പോലെ തന്നെ രാഷ്ട്രീയ നേതാക്കൾ അവിടുന്ന് പണം കൈപ്പറ്റി 200,000 മേലെ കൈപ്പറ്റിയാൽ അത് രൊക്കം പണമായിട്ട് കൈപ്പറ്റിയാൽ കള്ളപ്പണമാണ്. അല്ലെ, അക്കൗണ്ട് കൂടെ കൈപ്പറ്റണം, കെ പി സി സിയുടെ അക്കൗണ്ട് കാണിക്കണം. ചുമ്മാ നിങ്ങളോട് ചോദിക്കാനായിട്ട് മാധ്യമപ്രവർത്തകരാരും ഇല്ല, നിങ്ങളെ മാധ്യമപ്രവർത്തകർ തൊട്ടിലാട്ടുന്നുള്ളതുകൊണ്ട് കോൺഗ്രസ്സുകാർക്ക് സുഖമാണല്ലോ, ചോദ്യം ഞങ്ങളോട് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഉമ്മൻചാണ്ടി കള്ളപ്പണക്കാരനെന്ന് എഴുതി വെച്ചിരിക്കുന്ന കടലാസാണ് ഇപ്പോൾ വായിച്ചത്.
അവിടെയാണ് ഞങ്ങൾ അഭിമാനത്തോടെ സി പി ഐ എമ്മിന് വേണ്ടി ഞാൻ പറയുന്നത്. കേരള സർക്കാർ തെറ്റായ ഒരു കാര്യം, അല്ല ഒരു സംശയം ഞാൻ ചോദിച്ചു, ഞങ്ങൾ ചോദ്യം ചെയ്തല്ലോ, ഇതിനപ്പുറം എഴുതി വിടുന്നത് കേന്ദ്ര സർക്കാർ എവിടെ ചോദ്യം ചെയ്തു? മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ വന്ന് പറഞ്ഞു ഒരുപാട് ആ പേരും ഒരുപാട് ആളുകളും ഉണ്ടാകാമല്ലോ, ആ പി വി ഞാനല്ല എന്ന് പറഞ്ഞു, അല്ലാതെ എവിടെ ചോദ്യം ചെയ്തു? ഉണ്ടല്ലോ, അതല്ലേ ഞങ്ങളുടെ ചോദ്യം, അത് തന്നെയാണ് ഞങ്ങളുടെ ചോദ്യം. മനസ്സിലാക്കേണ്ടത്, ഇതുപോലെ വ്യാജങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഗവൺമെന്റ് ഇന്ത്യയിലുണ്ടോ? ഞാൻ പറയട്ടെ അബ്ജോദെ, ഇതുപോലെ വ്യാജങ്ങൾ എഴുതുന്ന ഒരു ഗവൺമെന്റ് ഇവിടെയുണ്ടോ? പെഗസസ് എന്താ വ്യാജമാ? കരുവന്നു കേസിലെ അരവിന്ദാക്ഷന്റെ അമ്മയുടെ അക്കൗണ്ട് എന്ത് വ്യാജമാണ്? 63 ലക്ഷം അവിടെ അക്കൗണ്ട് കിടപ്പുണ്ടോ അമ്മയ്ക്ക്? പറയട്ടെ, ഞാൻ പറയട്ടെ, മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ, ഞാൻ മറുപടി പറയാ. എന്റെ പാർട്ടിയുടെ മറുപടി കൊണ്ട് കേക്ക്, ഞങ്ങളുടെ പാർട്ടിക്ക് പറയാനുള്ളത് ഇത്രയാണ്. ഈ ജനങ്ങളോടാ പറയണത്? ആ ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ ചാനലായതുകൊണ്ട് നിങ്ങളോടല്ല, ഏഷ്യാനെറ്റിനോടാ പറയണത്, ജനങ്ങളോടാ പറയണത്. ഞങ്ങൾ പറയുന്നത് ഏഷ്യാനെറ്റിന്റെ പേരില്ലാതെ, കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാരുടെ പേരില്ലാതെ, ഇൻറീസെറ്റ്മെന്റ് ബോർഡിനകത്ത് ചില നേതാക്കന്മാരുടെ പേരുകൾ വെച്ച് അവരെ അപമാനിക്കാനും വേണ്ടി കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയ കടലാസാണിത്. ആ രേഖ എന്ന് പറയുന്നത് അപ്പീലില്ലാത്തതാണ്. നമ്മുടെ രാജ്യത്ത് ഒരു കോടതിയിലും അപ്പീൽ കൊടുക്കാൻ പറ്റാത്തതാണ്. അപ്പീലില്ലാത്തൊരു കടലാസിൽ കുറേ കാര്യം വേണ്ട, ഇതിന് എഴുതി വെച്ചിരിക്കുക. ആ എഴുതി വെച്ച് സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവുകൾക്കെതിരെ മദ്രാസ് ഹൈക്കോടതിയിലും ബോംബെ ഹൈക്കോടതിയിലും ഗുജറാത്ത് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും നടന്ന നിയമ വ്യവഹാരങ്ങളുടെ ആരാണ് പറഞ്ഞത് അപ്പീലില്ലെന്ന്? ബന്ധപ്പെട്ട കക്ഷികൾക്കാണ് അപ്പീലിന് പോകാൻ പറ്റുന്നത്. ബന്ധപ്പെട്ട കക്ഷികൾക്ക് ഉണ്ടാക്കിയ ധാരണയെ കുറിച്ച് തർക്കമുണ്ടേ പോകാം, ബന്ധപ്പെടാത്ത കക്ഷിക്ക് പോകാമോ? വഴിപോക്കരാ ഞങ്ങൾ, ഞങ്ങളില്ല അതില്. ഈ പറയുന്ന ഇൻഡ്രി സെറ്റിൽമെന്റ് ബോർഡിന്റെ കടലാസിനകത്ത് ഞങ്ങളോട് ചോദിച്ചിട്ടില്ല, ഞങ്ങളില്ല. നിങ്ങളെ ആളുകൾ ഞങ്ങളെ വേറൊന്നും പറയും, മകളെ കുറിച്ച് ഇതല്ലെങ്കിൽ ആ അതൊക്കെ പച്ചക്കള്ളം, അതൊക്കെ ബിരിയാണി ചെമ്പ് കടത്തി എന്ന് കേട്ടതല്ലേ, ഡോളർ കടത്തി എന്ന് കേട്ടതല്ലേ, ഇതൊക്കെ കെട്ടുകഥയാ. ഒരു ഇഡിയും വിവരം നൽകിയില്ല, അതൊക്കെ പച്ചക്കള്ളം. ബുറാന്റെ മറവിൽ ഏത് കടത്താ ഇഡി നൽകിയത്? ചുരുക്കത്തിൽ നിയമവഴി തേടാൻ ഉദ്ദേശിക്കുന്നില്ല, സേവനം എന്തെന്ന് വ്യക്തമാക്കില്ല. ശരി, അനിൽകുമാറിന്റെ പാർട്ടിയുടെ വാദമാണ് അനിൽകുമാർ വ്യക്തമാക്കിയത്. ഇത് രാഷ്ട്രീയ പോരാട്ടമാണ്. ശരി ശരി, സമ്മതിച്ചു. അനിൽകുമാറിന്റെ പാർട്ടിയുടെ നയമാണ് വ്യക്തമാക്കിയത്. എന്തായാലും ഒരു കാര്യം, ബി ജെ പിയുടെ ചാനലാണോ എന്ന് ജനങ്ങൾക്ക് തീരുമാനിക്കാം. ഒരു കാര്യം എനിക്ക് ഇത് കേട്ടപ്പോൾ തോന്നിയത്, ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കിയ ഒരു പാർട്ടിയെ സ്വന്തം സ്വന്തം മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി ഭരിച്ചുകൊണ്ടാണ് ബി ജെ പി ചാനൽ എന്നൊക്കെ ആക്ഷേപം ഉന്നയിക്കുന്നത്. ശരി, ലിജുവിന് പറയാം. എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക് മറുപടി പറയണം. ഞാൻ മറുപടി പറയാൻ അല്ല അല്ല, ഞാനൊന്ന് സംസാരിക്കട്ടെ. അങ്ങ് അനിൽകുമാർ സംസാരിച്ച് കഴിഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ഒന്നാമത് നേരത്തെ അനിൽകുമാർ പറഞ്ഞൊരു ചോദ്യത്തിന് മറുപടി ഞാൻ ജഡ്ജ്മെന്റ് വായിച്ചു പറഞ്ഞു. എങ്ങനെയാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ബെനിഫിറ്റ് മൂലം 1,72,00,000 രൂപ വീണയ്ക്ക് കിട്ടിയത് എന്ന് ഇന്റർനെറ്റ് സെറ്റിൽമെന്റ് ബോർഡിന്റെ ജഡ്ജ്മെന്റിലുള്ള പരാമർശം സൂചിപ്പിച്ചു. രണ്ട്, ഇവിടെ ചർച്ചയിൽ പങ്കെടുത്ത ശ്രീ നസ്രദ്ദീൻ ചോദിച്ച പ്രസക്തമായ ചോദ്യം, അല്ല ഞാൻ പറയാം, ഞാൻ മുഴുവൻ പറയട്ടെ, താങ്കൾ ബഹളം വെക്കാതെ. എന്ത് സർവീസ് കൊടുത്തു എന്ന് നാളെ ഇതുവരെ വീണയ്ക്കോ ഒരു സി പി എം പ്രതിക്കോ മറുപടി പറയാൻ സാധിച്ചിട്ടില്ല. അതാണ് രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇത് കിട്ടിയത് ഇത്തരം ഇല്ലീഗൽ പേയ്മെൻ്റ് ആണ്. മൂന്നാമതൊരു ചോദ്യം ഇവിടെ അനിൽകുമാർ ചോദിച്ചാണ് എനിക്ക് മറുപടി പറയാനുള്ളത്. ഇവർ ചോദിച്ചു എന്താണ് ഈ കർത്തയുടെ കമ്പനിക്ക് ഗവൺമെൻറ് ചെയ്തു കൊടുത്ത സേവനം എന്താണ് എന്നൊരു ചോദ്യം ഇവിടെ അനിൽകുമാർ ചോദിച്ചു. ഞാനതിന് മറുപടി പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഈ ആലപ്പുഴ തോട്ടപ്പള്ളിയിലേക്ക് വരണം. കഴിഞ്ഞ വർഷങ്ങളായി ഈ LDF ഗവൺമെൻറ് കാലഘട്ടത്തിൽ അനധികൃതമായ ഖനനം അവിടെ നടക്കുകയാണ്. വെള്ളം ഒഴിഞ്ഞു പോകാനെന്ന രീതിയിൽ തോട്ടപ്പള്ളിയിലെ കരിമണൽ ആ തീരം മുഴുവൻ ഇവർ കവർ നടത്ത് കരിമണലായി നേരെ KMML കൊണ്ടുപോകുന്നു. അപ്പോൾ ജോ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ KMML എന്താണ് നടക്കുന്നത് അറിയും? ഈ കൊണ്ടുപോകുന്ന കരിമണൽ വേർതിരിക്കപ്പെടും. വേർതിരിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ റോ മെറ്റീരിയൽ വാങ്ങുന്നത് മുഴുവൻ കർത്തയുടെ കമ്പനികളാണ്. കർത്തയുടെ കമ്പനിയും തമിഴ്നാട്ടിലെ മറ്റൊരു കരിമണൽ കമ്പനിയും. എന്ന് പറഞ്ഞാൽ നേരിട്ട് കരിമണൽ ഖനനം നടത്താതെ നേർ സർക്കാർ ഖനനം നടത്തും, അത് KMML എത്തിക്കും, KMML അത് വേർതിരിക്കും. ഇവരുടെ കമ്പനിക്ക് CMRL പ്രവർത്തിക്കാനാവശ്യമായ റോ മെറ്റീരിയൽ മുഴുവൻ തന്നെ ഈ ഒരു പ്രോസസ്സിലൂടെ ലഭിക്കും.
ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കരിമണൽ സമരം, എൻ്റെ പേരിലൊക്കെ 38 കേസുകൾ എടുക്കപ്പെട്ടു. ഞങ്ങൾ ഇതുമായി ബന്ധം കേരള ഹൈക്കോടതിയെ സമീപിച്ചു. ഞങ്ങൾ പറഞ്ഞത് ഇവിടെ ഈ തീ ഘടന നടക്കണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര പിന്നെ ആണവോർജ്ജ വകുപ്പിൻ്റെ അനുമതി വേണം. ഇപ്പം KMML ചവറ ഖനനം നടത്തുന്നു, ആണവോർജ്ജ വകുപ്പിൻ്റെ അനുമതി വേണം. ഇവിടെ ഹൈക്കോടതിക്ക് മുമ്പായിരുന്നു ഒരനുമതിയില്ല, ഒരനുമതിയില്ല. ബഹുമാനപ്പെട്ട ഒരു കേരള ഹൈക്കോടതി ബെഞ്ച് ഒരു ദിവസം വിധിച്ചു ഇവിടെ അനുമതി ഒന്നും തന്നെ ഇത് നിർത്തിവെക്കണമെന്നൊരു സ്റ്റേ പറഞ്ഞു. ജഡ്ജ്മെൻ്റ് ഓപ്പൺ കോടതി പറഞ്ഞതാണ്. അടുത്ത 2 വീണ്ടും ജഡ്ജ് അടിയന്തരമായി കോടതി കൂടിയിട്ട് ആ ഇത് തടഞ്ഞു വെച്ച് വീണ്ടും ഒരു ഉത്തരവ് പുറത്തിറക്കി. നിങ്ങൾ വായിച്ചു നോക്കണം ആ ഒരു ഉത്തരവ്. അത്രയും പറഞ്ഞിരിക്കുന്നത് ഇവിടെ ഈ അടിയന്തര സാഹചര്യങ്ങളിൽ ഖനനം നടത്തുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് അനുമതിയൊന്നും വേണ്ട, വെള്ളം ഒഴിഞ്ഞു പോകാൻ, കഴിഞ്ഞ 5 വെള്ളം ഒഴിഞ്ഞു പോകാൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിൻ്റെ ആർഗ്യുമെൻ്റ് ആയിരുന്നു. ഡയറക്ടർ, പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറൽ നേരിട്ട് കോടതി വന്ന് ഇടപെട്ടൊരു സംഭവമാണ്. ഇപ്പോൾ മനസ്സിലായില്ലേ കർത്തയ്ക്ക് കിട്ടുന്ന പ്രയോജനം എന്താണെന്ന് മനസ്സിലായോ? ഈ നാടിനെ കവർന്നു നിന്നുകൊണ്ട് നടത്തുന്ന അനധികൃതമായ ഖനനം സർക്കാർ ഒത്തേശയോടെ പ്രളയജലം ഒഴിഞ്ഞു പോകാനെന്ന് പറഞ്ഞ് ഖനനം നടത്തി ആ മണ്ണ് KMML കൊണ്ടുപോയി ആ മണല് വേർതിരിച്ച് CMRൽ പ്രവർത്തിക്കാൻ ആവശ്യമായ കിട്ടുന്നത് മുഴുവൻ ഇങ്ങനെയാണ്. അവിടെയാണ് ഈ ചീഫ് സെക്രട്ടറി ആയിരുന്ന ഒരു ടോം ജോസും DGP ആയിരുന്ന ഇവരുടെ പഴയ DGP അവിടെ ഹെലികോപ്റ്റർ വന്നിട്ട് ആ സ്ഥലം നോക്കിയിട്ട് പോയത്. ഹൈക്കോടതിയിൽ ആ കേസ് നടക്കുന്ന സമയത്ത് ഈ കരിമണൽ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട അഭിഭാഷകരാണ് കോടതി വളപ്പിൽ അവിടെ നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് പ്രയോജനം എന്ന് മനസ്സിലായോ? വീണയ്ക്ക് ലോൺ കൊടുക്കാൻ കരിമണൽ കമ്പനി. നേരത്തെ പറഞ്ഞു കരിമണൽ കമ്പനിയുടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ മാനേജിംഗ് പാർട്ണറായിരിക്കുന്ന കമ്പനിയാണ് വീണയ്ക്ക് ലോൺ കൊടുക്കുന്നത്. നമ്മളൊക്കെയുള്ള ഈ നാട്ടിലെ സാധാരണക്കാർ, ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് ഇതുപോലെ കരിമണൽ കമ്പനിയിൽ നിന്നൊരു ലോൺ കിട്ടുമോ? ഏതെങ്കിലും ഒരു സാധാരണ സോഫ്റ്റ്വെയർ കമ്പനിക്ക് ഇതുപോലെ എന്താ ടാലിയും ഔട്ട്ലുക്കും കൊടുക്കുന്നതിന്? അതാണ് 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 ഞാൻ പറഞ്ഞത്. അപ്പം എന്താണ് സേവനം കിട്ടിയെന്ന് പറഞ്ഞോ മനസ്സിലായല്ലേ? ഈ തോട്ടപ്പള്ളി, അമ്പലപ്പുഴ, ഈ സമീപ തീരപ്രദേശങ്ങളിൽ മുഴുവൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ തീരത്തെ കവർന്നെടുത്തുകൊണ്ട് ദിവസവും 100 സർക്കാരാണ് പെരിയാറിന്റെ തീരത്ത് താമസിക്കുന്നവരെങ്കിലും വിശ്വസിക്കില്ല. പക്ഷേ സേവനമാണെന്ന് പറഞ്ഞാൽ ഞാനും സമ്മതിക്കില്ല. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം. നസറുദ്ദീൻ, സേവനം എന്താണ് പറയില്ല, രഹസ്യമാണ്. നീ നിയമ നടപടി സ്വീകരിക്കുമോ? ഞങ്ങൾ കക്ഷിയല്ല. നിങ്ങളുടെ പേര് റിപ്പോർട്ടിലുണ്ടല്ലോ, നിയമ നടപടി സ്വീകരിക്കാമല്ലോ. അത് കള്ളക്കഥയാണ്. ആ മറുപടി കൊണ്ട് തൃപ്തരാകാൻ കഴിയുമോ? അല്ല, നമ്മളിതിൽ മനസ്സിലാക്കേണ്ടതും അതാണ്. എത്ര ദയനീയമായിട്ടാണ് ഇതിനെ ന്യായീകരിക്കുന്നത്, അല്ലെങ്കിൽ എത്ര പരിഹാസ്യമായിട്ടുള്ള വാദങ്ങളാണ് ഇവിടെ ഉന്നയിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ കേരളത്തിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി, നമ്മൾ ജസ്റ്റ് ഇമാജിൻ ചെയ്ത് നോക്കുക, ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഈ രീതിയിലായിരുന്നു കാര്യങ്ങൾ നടന്നിരുന്നെങ്കിൽ, ഇങ്ങനൊരു റിപ്പോർട്ടുണ്ടാവും, ഒരു അർദ്ധ ജുഡീഷ്യൽ ബോഡിയുടെ ഭാഗമായിട്ട് റിപ്പോർട്ടുണ്ടാവുന്നു, ആ റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനത്തെ പറ്റി പരാമർശ വിധേയമാവുന്നു, ഇങ്ങനെ ആരോപണ വിധേയമായിട്ടുള്ള കമ്പനിയെക്കുറിച്ച് നിരന്തരം ആക്ഷേപം വരുന്നു, അല്ലെങ്കിൽ ആരോപണങ്ങൾ വരുന്നു, പലതും തെളിവ് സഹിതം അങ്ങനെയായിട്ട് ഇത്ര അഴകുഴമ്പൻ മറുപടിയും വാദങ്ങളുമായിട്ട് അതിനെ നേരിടുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ അത് ജനം അത് നിസ്സംഗമായി നോക്കി നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാവുമായിരുന്നു എന്ന് ചോദിച്ചാൽ ഇല്ല. അതാണ് ഈ കേരള രാഷ്ട്രീയം എത്തി നിൽക്കുന്നൊരു ഒരു ദയനീയ അവസ്ഥയും, അല്ലെങ്കിൽ നമ്മുടെ സമൂഹം എത്തിച്ചേർന്ന, അത് കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിലെടുത്തു നോക്കിയാലും വലിയ തോതിലുള്ള ഒരു നിസ്സംഗതയും വലിയ തോതിലുള്ള ഒരു രാഷ്ട്രീയ ബോധവും ജനങ്ങളുടെ ഒരു പരാതി. ഈ പങ്കെടുക്കുന്ന രാഷ്ട്രീയ നേതാക്കളും ഒക്കെ ഉള്ളത് കൊണ്ട് ഒരു പരാതി ഒന്ന് വായിച്ച് കേൾപ്പിച്ചിട്ട് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. 23/5/2017 പരാതിയാണ്. അതിനുശേഷവും അവർ പരാതി നൽകിയിട്ടുണ്ട്. കേരള സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഓഫീസേഴ്സ് അസോസിയേഷനാണ്, ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയാണ് അഡ്രസ്സ് ചെയ്തിരിക്കുന്നത്. ആ പരാതിയിൽ 86 മുതലുള്ള പരിസ്ഥിതി നിയന്ത്രണ ചട്ടങ്ങൾ 2006 മുതൽ ഭേദഗതി ചെയ്യപ്പെട്ടതിനെക്കുറിച്ച് പറയുന്നു. മാറി മാറി വരുന്ന പൊല്യൂഷൻ കൺട്രോൾ മലിനീകരണ നിയന്ത്രണ ബോർഡിലെ പ്രതിഷ്ഠിക്കുന്നത് അധികാരികളെ പ്രതിഷ്ഠിക്കുന്നത് അവരാണെന്ന അഹങ്കാരം എഞ്ചിനീയർമാരോട് കാണിക്കുന്നു. എല്ലാവരും അവരുടെ സൗഹൃദവും സൽക്കാരവും സാമ്പത്തികവും സ്വീകരിച്ച് ഓശാന പാടണം എന്നതാണ് അവരുടെ ആഗ്രഹം. ഈ CMRL കുറിച്ചാണ് കേട്ടോ, മുഖ്യമന്ത്രിയുടെ മകൾ സേവനം നൽകിയ കമ്പനിയെക്കുറിച്ചാണ്. ഇവർക്ക് പ്രത്യേക നിയമം സ്വതന്ത്ര ഭാരതത്തിൽ നിലവിലുണ്ടെന്ന ധാർഷ്ട്യത്തിലാണ് പെരിയാറിലേക്ക് രാസമാലിന്യം ഒഴുക്കുന്നത്. ഇവർക്ക് കത്ത് നൽകുന്ന അല്ലെങ്കിൽ ഇവർക്ക് വിശദീകരണം ആവശ്യപ്പെടുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഭീഷണി, അവർക്കെതിരെ പോലീസ് നടപടി, പോലീസിനെ സ്വാധീനിച്ച് ഉദ്യോഗസ്ഥരെ സ്റ്റേഷനുകളിൽ വിളിപ്പിച്ച് മൊഴിയെടുപ്പിക്കുന്നു. മലിനീകരണ നിയന്ത്രണ അവാർഡിനായി അവരെ നിയന്ത്രണം നിരന്തരം തിരഞ്ഞെടുക്കുന്നു. ആർക്കാണ് കത്ത്? മുഖ്യമന്ത്രിക്കാണ്. ആരാണ് മുഖ്യമന്ത്രി? പിണറായി വിജയനാണ്. പിണറായി വിജയൻ ഏത് വകുപ്പിൻ്റെ ചുമതല കൂടി വഹിക്കുന്നുണ്ട്? പരിസ്ഥിതി വകുപ്പിൻ്റെ ചുമതല കൂടി വഹിക്കുന്നുണ്ട്. ആ പരിസ്ഥിതി വകുപ്പിൽ എന്താണ് നടക്കുന്നതെന്ന്, എന്ത് ആനുകൂല്യമാണ് കിട്ടുന്നതെന്ന് വ്യക്തമാകാൻ ഈ ഉദ്യോഗസ്ഥരുടെ പരാതിക്കപ്പുറം എന്തെങ്കിലും
വേണമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഈ രാഷ്ട്രീയ നമുക്ക് ഈ സമീപ ദിവസങ്ങളിൽ വലിയ രീതിയിൽ കയ്യടി നേടിയ ഒന്നാണെന്ന് തോന്നുന്നു. കണ്ണൂരിലെ നസറുദ്ദീൻ, ഈ ഞാൻ പറഞ്ഞിട്ട് ഈ വലിയ രീതിയിൽ കയ്യടി നേടിയ ഒരു നടപടിയായിരുന്നു. കണ്ണൂരിൽ പ്രവർത്തിക്കുന്ന ഒരു പ്ലാന്റിൽ ഇസ്രായേൽ പോലീസിന് ഇനി യൂണിഫോം അടിച്ച് നൽകില്ല, അവർ യുദ്ധം അവസാനിപ്പിക്കാതെ എന്നത് വലിയൊരു ധാർമ്മികമായ തീരുമാനമെന്നും നിലപാടുമെന്നും ഒക്കെ ഒരുപാട് ആളുകൾ പറഞ്ഞു, കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു, അത് കേട്ട് സന്തോഷിക്കുകയും ചെയ്തു ഒരുപാട് ആളുകൾ. എന്താണ്, യുദ്ധം നടത്തുന്ന കമ്പനി ആയതുകൊണ്ട് ഇവിടെ പരിസ്ഥിതി ചൂഷണം നടത്തുന്ന, കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് പരിസ്ഥിതി ചൂഷണം നടത്തുന്ന, പെരിയാറിൽ നിരന്തരം പരിസര മലിനീകരണം, പരിസ്ഥിതി വിനാശം നടത്തുന്ന കമ്പനിയുമായി പരിസ്ഥിതി വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾക്ക് കരാറിൽ ഏർപ്പെടാൻ എന്ത് ധാർമ്മികതയാണ് ഉള്ളത് എന്ന് ചോദിക്കാൻ പറ്റില്ലെങ്കിൽ ആ ചോദ്യം ചോദിച്ചുകൊണ്ട് നേരത്തെ എ കെ ബാലൻ പറഞ്ഞതുപോലെ കുഴലുമായി നടക്കുന്ന കുട്ടികൾ വന്നുകൊണ്ടേയിരിക്കും. അനിൽകുമാർ കൈ ഉയർത്തുന്നുണ്ട്, പക്ഷേ ഇനി നമുക്ക് സമയം അവസാനിക്കുകയാണ്. ന്യൂസ് അവർ അവസാനിക്കുന്നു. നൈറ്റ് നൈനുമായി നിമ്മി ചേരുന്നു.